लोकमां गंभीरवारिधिल विश्वास कप्पलिल ओडियिट्टु लोकमां गंभीरवारिधिल विश्वास ഞാൻ പ്രധാന സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിൽ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഒരുമിച്ച് ദൈവത്തിന് സന്നിധി പ്രത്യേകിച്ച് നഴ്സിനോ യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഞാനും അവർക്ക് വേണ്ടിയുള്ള ഒരു മീറ്റിംഗ് എന്ന നിലയിലാണ് ഇത് ഇന്ന് കൂടിയിരിക്കുന്നത്. അവർക്ക് അറിയാം, അതുകൊണ്ട് അവരോടുള്ള ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. യുവജനങ്ങളോട് സംസാരിക്കുമ്പോൾ എന്തിനായി പ്രായമുള്ളവരെ കുറിച്ച് സംസാരിപ്പിക്കുന്നതെന്ന് ചിലർക്ക് സംശയം തോന്നാറുണ്ട്. ഞാനിവിടെ മൊസാംബിക്കില് അവരുടെ അസംബ്ലി സപ്പോർട്ടിൻ്റെ ഒരു സ്റ്റേറ്റിൻ്റെ യൂത്ത് ക്യാമ്പിന് പോയി. അപ്പോൾ അവർക്കിനെ അറിയത്തൊന്നുമില്ല. അപ്പോൾ പ്രായമുള്ള ഒരാളാണെന്ന് മനസ്സിലായ അല്ലെങ്കിൽ അങ്ങനെ അറിഞ്ഞപ്പോഴത്തേക്ക് അവർ ചോദിച്ചു, അതിനെ കളവന്മാരെയൊക്കെ വിളിച്ച് അവരുടെ ഭാഷയില കളവന്മാരെയൊക്കെ വിളിച്ച് ഞങ്ങളോട് പ്രസംഗിപ്പിക്കുന്നത് എന്ന് ഇങ്ങനെ ചോദിച്ചു എന്ന് ഞാനിങ്ങനെ അറിഞ്ഞു. എന്നെ അവർ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ഞാൻ പ്രസംഗിക്കാൻ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, സംഗതി ശരിയാണ്, ഇപ്പോൾ എൻ്റെ മീശയൊക്കെ നരച്ചതാണ്. പക്ഷേ ഞാൻ നരച്ച മീശയുമായിട്ടല്ല ഭൂമിയിലോട്ട് വന്നത്. ഒരിക്കലെനിക്കും 14 വയസ്സ് ഉണ്ടായിരുന്നു, ഒരിക്കലെനിക്കും 20 വയസ്സ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരിക്കലെനിക്കും 25 വയസ്സ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പല പ്രായത്തിൽ ആ പ്രായത്തിലൂടെ തന്നെയാണ് നമ്മളിങ്ങോട്ട് വന്നത്. അതുകൊണ്ട് ഇതറിയാൻ വയ്യാതെ വരുന്നതല്ല. അതുകൊണ്ട് പ്രായമുള്ളവർ സംസാരിക്കുമ്പോൾ പലപ്പോഴും ആളുകൾ കൂടി ചിന്തയുണ്ട്, യുവാക്കളോട് സംസാരിക്കുന്നത് എപ്പോഴും യുവാക്കളായിരിക്കണം എന്നുള്ള ഒരു ചിന്തയുണ്ട്. യുവാക്കളുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ സംസാരിക്കുന്നത്, അല്ലാതെ ഇല്ല. പിന്നെ എനിക്ക് മാത്രമല്ല, ഒരിക്കലും യേശു കർത്താവിനും 14 വയസ്സായിരുന്നു, ഒരിക്കലും യേശു കർത്താവിനും 23 വയസ്സായിരുന്നു, ഒരിക്കലും യേശു കർത്താവിനും 30 വയസ്സായിരുന്നു, അല്ലെങ്കിൽ 28 വയസ്സായിരുന്നു. പിന്നെ അപ്പോൾ നമ്മുടെ ഫ്രസ്ട്രേഷൻസ്, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ, നമ്മൾ നേരിടുന്നതായ ടെംപ്റ്റേഷൻസ്, നമ്മൾ നേരിടുന്നതായ പ്രതിസന്ധികൾ എല്ലാം ആർക്കും മനസ്സിലാകും, നമ്മുടെ കർത്താവിന് മനസ്സിലാകും. അതുകൊണ്ട് യേശുവിന് നമ്മുടെ പ്രശ്നങ്ങളെ അറിയാൻ വയ്യാത്ത ഒരു വ്യക്തിയല്ല, അത് കൈകാര്യം ചെയ്യാൻ കഴിയാത്തൊരു വ്യക്തിയല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഓൾസോ ഈ യങ് ആയിട്ട് ഉള്ള അല്ലെങ്കിൽ യൂത്ത് എക്സ്പീരിയൻസ് ഒക്കെ കഴിഞ്ഞൊക്കെ ഈ ലെവലിലേക്ക് വന്നതിപ്പം നിങ്ങളുടെ പാസ്റ്റർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാനിപ്പം വല്ലപ്പോഴും ഒരിക്കൽ വരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ കാണുന്നു, നിങ്ങളുടെ പാസ്റ്റർ എല്ലാ ആഴ്ചയിലും ഈ യുവാക്കളോട് തന്നെ സംസാരിക്കുന്നുണ്ട്. അപ്പം യുവാക്കൾ ചിന്തിക്കരുത്, പാസ്റ്റർ സംസാരിക്കുന്നത് പ്രായമുള്ളവരാണെന്ന് പിള്ളേരാരും ചിന്തിക്കരുത്. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല, നിങ്ങളോട് കൂടെയാണ് അത്. ഇപ്പം വന്ന് വന്ന് നമുക്കുള്ളൊരു പ്രശ്നം, ഇപ്പം വിശ്വാസികളും അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് വേണ്ടിയാണ് സഹായമോ, പിള്ളേർ പിന്നെ കളിക്കുകയോ ചിരിക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കട്ടെ എന്നുള്ള ഒരു ചിന്ത വിശ്വാസികൾക്കും വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള യുവാക്കളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ വേണ്ടത്ര കരുതാത്ത ഒരു സമൂഹമായിട്ട് നമ്മുടെ സമൂഹം പോകുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് ഞാൻ മറക്കുന്നില്ല. പിന്നെ തെന്നിന്ത്യ പെന്തിക്കോസ്റ്റ് ദിവസഭ അല്ലെങ്കിൽ IPC ആദ്യത്തെ പ്രവർത്തകനായിരുന്ന പാസ്റ്റർ KE Abraham IPC ആദ്യത്തെ അന്ന് പ്രസിഡന്റ് എന്നൊന്നും പറഞ്ഞൊന്നുമല്ല തുടങ്ങിയതെങ്കിലും ഇപ്പോഴല്ലേ എല്ലാം പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കുമ്മനാട് കൺവെൻഷൻ്റെ ഒരു മീറ്റിങ്ങിന് ഞാൻ പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, പണ്ടൊക്കെ കുമ്മനാട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നത് പ്രസിഡന്റും സെക്രട്ടറി ഒന്നുമല്ല, ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നത് TG അച്ഛൻ, അപ്പച്ചൻ, സാറപ്പച്ചൻ, ഈശോച്ചായൻ, അപ്പോൾ അച്ചായനും അപ്പച്ചനും ഒക്കെ ആയിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം അച്ചായനും അപ്പച്ചനും ഒന്നും ഇല്ല, പ്രസിഡന്റ് സെക്രട്ടറി
ബന്ധമൊക്കെ അങ്ങ് പോയി ഇല്ലേ. പക്ഷെ പ്രസിഡന്റ് തങ്ങൾ അദ്ദേഹത്തെ വിളിച്ചാലും പാസ്റ്റർ കെ എബ്രഹാം പ്രസിഡന്റ് അല്ലെങ്കിൽ ഐ പി സിയുടെ ആദ്യത്തെ വ്യക്തിയായിട്ട് പ്രസിഡന്റായി വരുമ്പോൾ അദ്ദേഹത്തിന് 25 വയസ്സേ ഉള്ളായിരുന്നു. ഈ വർഷം 25 വയസ്സോ. അപ്പൊ യുവാക്കൾ, യുവാക്കളുടെ അനുഭവങ്ങൾ, അതിനെ നമ്മൾ ഒരിക്കലും യുവാക്കൾ ചിന്തിക്കരുത് ഞങ്ങൾക്ക് ഇതിനകത്ത് ഇൻവോൾവ്മെന്റ് ഇല്ല. തീർച്ചയായിട്ടും ചർച്ചിന് നിങ്ങൾക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ട്, ഉണ്ടാകണം. കാര്യം ഈ യുവതലമുറയെ മറന്നു കഴിഞ്ഞാൽ പിന്നീട് അടുത്തതാരാ ഉള്ളേ? അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇംഗ്ലണ്ടിനും മറ്റു ഒരു കാലയളവിൽ യുവാക്കളെ ഒഴിവാക്കിയതിൻ്റെ കൊണ്ട് സംഭവിച്ചതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ ഇംഗ്ലണ്ടിലും ഒക്കെയുള്ള സഭകളിൽ 2000 പേർ ഇരിക്കാത്ത സഭയായിരിക്കും, ഒരു 12-ഓ 15-ഓ പേരെ അതിന് മൂലം ഇരിക്കും. അതെല്ലാം കളവന്മാരും കളവിമാരുമാണ്. അവരെങ്ങും പോകാത്തതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താമസിയാതെ ചാകും, ചത്താൽ എവിടെങ്കിലും ഒഴിച്ചിടണമല്ല. എന്നാൽ പിന്നെ പള്ളിയിൽ തന്നെ ഒന്ന് പോയേക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥ യൂറോപ്പിൽ വന്നെങ്കിൽ ഇതൊക്കെ കേരളത്തിലും അല്ലെങ്കിൽ കേരള ബന്ധുക്കോസുകാർക്കും സംഭവിച്ചു കൂടായികയില്ല എന്നുള്ളത് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് യുവാക്കൾ സഭയുടെ നട്ടെല്ലായി തന്നെ വളരണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വളരണം, യുവാക്കളായിട്ട് തന്നെ വളരണം. ഞാൻ എപ്പോഴും എന്നെ ശ്വാസത്തിലേക്ക് കൊണ്ടുവന്നത് ഈശോ ചായ എന്ന് ഞാൻ പറഞ്ഞ ശ്വാസ പി സി ഈശോ. അന്ന് അദ്ദേഹം വാസ് എ യങ് മാൻ, ഞാനൊരു കൊച്ചു പയ്യനാണ്, 12 വയസ്സ്. പക്ഷെ 13 വയസ്സുള്ളപ്പോൾ, 12 വയസ്സ് കഴിഞ്ഞ് 12 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പോലും ഇല്ല, 13-ാമത്തെ വയസ്സിൽ അദ്ദേഹം എന്നെ കൺവെൻഷൻ പ്രസംഗിച്ചു. 13 വയസ്സുള്ള ഫോൺ പ്രസംഗിച്ചാട്ടെ കൺവെൻഷൻ, അല്ലാതെ വീട്ടു പ്രാർത്ഥനയ്ക്കൊന്നും അല്ല, കൺവെൻഷൻ. അന്ന് അദ്ദേഹം ആ ചെറിയ പയ്യനിൽ അർപ്പിച്ച വിശ്വാസമാണ് വാസ്തവത്തിൽ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ എനിക്കിടയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അതുപോലെ പ്രോത്സാഹിപ്പിക്കുന്നതായ ചില ആളുകൾ പറയുമ്പോൾ എനിക്ക് പ്രോത്സാഹനം കിട്ടിയില്ല, എനിക്ക് ഇച്ചിരി കൂടുതൽ കിട്ടിയില്ലേയുള്ളൂ, പ്രോത്സാഹനം കിട്ടിയില്ലേ. എനിക്കങ്ങനല്ല, വളരെ ചെറിയ പ്രായത്തിൽ വിശ്വാസത്തിൽ വന്നതാണ്. അതിൻ്റെ പേരിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഇന്നത്തെ പോലൊന്നുമല്ല. ഞാനും വീട്ടിൽ നിന്ന് അടി വാങ്ങിച്ചിട്ടുണ്ട്, വീട്ടിൽ നിന്ന് ഇറക്കിവിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി പ്രതിസന്ധികളിലൂടെയാണ് ഞാൻ വിശ്വാസത്തിൽ വന്നത്, അതിൻ്റെ ഗുണവും. അതുകൊണ്ട് എനിക്ക് ഫെയ്ത്ത് എന്ന് പറയുന്നത്, ഞാൻ എനിക്ക് ഒരാവശ്യവും ഉണ്ടായിട്ട് അല്ലെങ്കിൽ സ്വാഭാവികമായി നമ്മൾ പറയുന്ന ഞാൻ കടം കയറി മുടിഞ്ഞപ്പോഴൊന്നും വന്നതൊന്നുമല്ല, ഞാനെൻ്റെ ജീവിതത്തിൽ കടം വാങ്ങിച്ചോട്ട് ഓർക്കുന്നില്ല ഇതുവരെ. അപ്പം എനിക്ക് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ കടത്തിൻ്റെ ഒരു കാര്യം ഉണ്ടായിരുന്നു. മാറാരോഗം വന്ന ഒന്നുമല്ല ഞാൻ വിശ്വാസത്തിൽ വന്നത്, അങ്ങനെയുമല്ല. കടം കയറി മുടിഞ്ഞിട്ട് വന്നതൊന്നുമല്ല, കഷ്ടപ്പാടിൽ നിന്ന് വന്നതല്ല, ഒരു പ്രതിസന്ധിയിൽ നിന്നും വന്നതല്ല. എനിക്ക് യേശുവിനോടുള്ള സ്നേഹം ഒഴിയ വേറെ ഒന്നും കർത്താവിനെ പിൻപറ്റുവാനായിട്ടുണ്ടാകില്ല. അതുകൊണ്ട് അന്ന് തൊട്ട് ഇന്നുവരെയും ഞാൻ കർത്താവിനെ സ്നേഹിക്കുന്നു. എനിക്ക് കർത്താവ് മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് വേറെ ഒന്നും വേണ്ട. ഞാൻ എപ്പോഴും പറയും, സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, സ്വർഗത്തിൽ എനിക്ക് നീയല്ലാതെ ആരുമില്ല. അത് നമ്മളും പറയും, സ്വർഗത്തിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ യേശുവേ ഉള്ളൂ. പക്ഷെ അടുത്ത വാക്യം എന്തറിയാം, ഭൂമിയിലും നിന്നെ അല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നു. അതാരും പറയുന്നില്ല. നമ്മൾ ഈ വേദവസത്തിൻ്റെ എല്ലാം പകുതിയെ വായിക്കുന്നുള്ളൂ, അതാണ് അതിൻ്റെ പ്രശ്നമുള്ളത്. എല്ലാവരും ഇപ്പം ഞാനിപ്പം ഈ പ്രോസ്പെരിറ്റി പ്ലീച്ചിങ്ങിനൊക്കെ എതിരായിട്ടൊക്കെ പറയുമ്പോഴത്തേക്ക് ആളുകൾ വേദവസത്തിൽ പറഞ്ഞിട്ടില്ലേ അവൻ നിന്റെ ഹൃദയത്തിലെ ആദ്യമൊക്കെ ഈ സാധിപ്പിക്കും. അപ്പം ഞാൻ 9-ാമത്തെ വാക്യം വായിച്ചിട്ടുള്ളൂ, അതില്ല. എന്താണെന്ന് അറിയാമോ, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, ഡിലൈറ്റ് ഇൻ ദ ലോർഡ് ആൻഡ് ഹി വിൽ ഫുൾഫിൽ ദ ഡിസയേഴ്സ് ഓഫ് യുവർ ഹാർട്ട്. ആദ്യത്തെ ക്ലോസ് മടന്നിട്ടാണ് നമ്മൾ പറയുന്നത്, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹമൊക്കെ അവൻ സാധിപ്പിക്കുന്നു. യഹോവയിൽ തന്നെ രസിക്കുന്ന ഒരാൾ ആഗ്രഹിക്കുന്നത് യഹോവയായിരിക്കും. ഇവിടെ ഒരു കൊച്ചുകൾക്ക് തന്നെ മനസ്സിൽ പോയ ഐസ്ക്രീം ആണെങ്കിൽ, അവൻ്റെ ഡിസയർ ഐസ്ക്രീം ആണെങ്കിൽ, അവൻ ചോദിക്കുന്നത് എന്തായിരിക്കും? ഐസ്ക്രീം ആയിരിക്കും. അവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം എന്തായിരിക്കും? ഐസ്ക്രീം ആയിരിക്കും. ഹൃദയത്തിൽ എന്ത് നിറഞ്ഞു നിൽക്കുന്നു അത് മാത്രമേ അവൻ ചോദിക്കുന്നു. ഹൃദയത്തിൽ യേശു മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നതെങ്കിൽ അവൻ BMW വേണ്ടി ഒന്നും പ്രാർത്ഥിക്കുന്നൊന്നുമില്ല. കാര്യം അവൻ്റെ മനസ്സിൽ അതില്ല. അവൻ്റെ മനസ്സിൽ BMW ഉണ്ടോ ഇല്ലയോ പോന്നോ കിട്ടുന്നോ എന്നുള്ള അതൊന്നും അല്ല ഇന്നത്തെ വിഷയം. എന്നാൽ ഹൃദയത്തിൽ യേശുവാണ് നിറഞ്ഞു നിൽക്കുന്നതെങ്കിൽ അവനിതൊന്നും ഒരു വിഷയമല്ല, അവനിതൊന്നും വേണ്ട, അവനിതൊന്നും വേണ്ട. കഴിഞ്ഞ ഒരു ദിവസം ഞാനൊരു കത്തോലിക്ക അച്ഛനോട് ഇങ്ങനെ സുവിശേഷം പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു,
പണമില്ലാതെ ജീവിക്കാൻ പറ്റും. നമുക്ക് പണമില്ലാതെ കൂടുതലായിട്ട് ജീവിക്കാം. പണമില്ലാതെ ജീവിക്കാൻ ഒരു പ്രയാസവും ഇല്ല. പക്ഷെ യേശു ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. പണമില്ലെങ്കിൽ എന്തോ ഞാൻ പണമില്ലെങ്കിൽ എന്ത് പറ്റാനാ? എന്ത് പറ്റാനാണ് പണമില്ലെങ്കിൽ? ഞാൻ ഈ ആഫ്രിക്കയിലെ മസായി എന്ന് പറയുന്ന ഒരു പിന്നെ മസായി ട്രൈബൽസാണ്. ജീവിതത്തിൽ ഈ ഒരു ഗ്രൂപ്പിൻ്റെ ഒത്തിരി പ്രത്യേകതയുണ്ട്. ഒന്ന്, ഗ്രൂപ്പുകൾക്ക് സിംഹത്തെ പേടിക്കാം. സിംഹത്തെ പേടിക്കാത്ത ഒറ്റ ഗ്രൂപ്പിനെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഏത് മനുഷ്യനും സിംഹത്തെ ഒരു പേടിയുണ്ട്. പക്ഷേ ഗ്രൂപ്പുകൾക്ക് സിംഹത്തെ ഒരു പേടിയില്ല. ഒരു സിംഹവും ഒരു മസായിയെ കൊന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ യുവമാര് കൂളായിട്ട് സിംഹത്തെ പേടി. സിംഹം ചാടി ഇങ്ങോട്ട് വരുമ്പോൾ അതിനേക്കാൾ സ്പീഡിൽ യുവമാര് ചാടി ഇതിൻ്റെ തോളെ ചാടി കയറിയിട്ട് അമ്മയുടെ കയ്യിൽ ഒരു ചെറിയൊരു ഗതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ തിരുനെറ്റി എന്നൊക്കെ നമ്മൾ പറയുന്ന ഒറ്റയടി സിംഹം താഴെ. ഒരു സിംഹത്തെ കൊന്നാലേ അവർക്ക് വാരിയർ എന്നുള്ള ഒരു പദവി അവിടെ കിട്ടത്തുള്ളൂ. ഇപ്പൊ സിംഹത്തെ കൊല്ലരുതെന്ന് ഗവൺമെന്റ് പറഞ്ഞതുകൊണ്ട് സിംഹത്തെ പരസ്യമായിട്ട് അവർ കൊല്ലത്തില്ല. കഴിയും പോലീസ് പിടിച്ചുകൊണ്ട് പോകും. അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിന്റെ പ്രത്യേകത അങ്ങനെയുള്ള മസായിസ് മലയാള മസായി. ഇപ്പൊ ഞാൻ അവരുടെ ഇടയ്ക്ക് ഒത്തിരി നമ്മുടെ പ്രവർത്തനങ്ങളുണ്ട്. ഒത്തിരി പേര് കർത്താവിനെ അംഗീകരിച്ചു വരുന്നുണ്ട്. നേരത്തെ ഒന്നും അവർ പുറം ലോകമായിട്ടൊന്നും ഒരു ബന്ധമില്ലായിരുന്നു. ഇപ്പം അവർ നന്നായിട്ട് കർത്താവിനെ അംഗീകരിച്ചു വരുന്ന ഒത്തിരി മസായികളുണ്ട്. എന്നാൽ ഈ മസായികളെ ഞാൻ പറയുന്നത് യുവമാണെങ്കിൽ ഒറ്റയുണ്ടെന്നെങ്കിൽ ഒരു രോഗമില്ല. കാശുകാരുണ്ട് ഈ ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഈ അലഞ്ഞു കഴിഞ്ഞ് നടക്കുന്ന ഈ മസായിക്ക് അവന് പൈസ വേണ്ട. അവൻ അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടുന്നത് കഴിക്കും. ആടിനെ ആടിൻ്റെ പാല് കുടിക്കും. ആടിനെ അടുത്ത് തിന്നും. മറ്റ് കൃഷി ചെയ്ത് കൃഷി സാധനങ്ങൾ കഴിക്കും. അവന് പൈസ ഒന്നുമില്ല. അവന് പൈസ ഇല്ല, ജീവിക്കുന്നില്ല. അത്രയൊക്കെ മതി തന്നെ മനുഷ്യന് ജീവിക്കാൻ. ബാക്കിയുള്ളതൊക്കെ ചുമ്മാ നമ്മൾ വെച്ച് കെട്ടിക്കൊണ്ടാണ്. മനുഷ്യന് ജീവിക്കാൻ വെള്ളമൊക്കെ കഴിക്കണം, വെള്ളം കൊടുക്കണം, അത്രയൊക്കെ മതി. ചിലപ്പം ഈ പിശാച് പറയുന്ന വെള്ളത്തിലുണ്ട്. എന്നാന്നറിയാമോ, നിന്റെ ഇപ്പോഴത്തെ ശമ്പളം കൊണ്ട് എങ്ങനെയാണ് ജീവിക്കുന്നത്? ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടെങ്കിൽ ജീവിക്കാൻ പറ്റുള്ളൂ. സത്യം അതല്ല, ഇതിന്റെ പകുതിയെ ഉള്ളെങ്കിലും കൂടി ജീവിക്കും. ഒരു സ്തോത്രവും ഇവിടുന്ന് വരത്തില്ലെന്നുള്ളത് എനിക്കറിയാം. സോ നിങ്ങളെ സ്തോത്രം കേൾക്കാനൊന്നും അല്ല ഞാൻ പറയാൻ പോകുന്നു. നിങ്ങളെ സ്തോത്രമൊന്നും കേൾക്കണമെന്നില്ല. പക്ഷെ ഇതാ യാഥാർത്ഥ്യം. പക്ഷേ ഇത് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്നോട് കത്തോലിക്ക അപ്പച്ചൻ പറഞ്ഞ് പണമില്ലാതെ ജീവിക്കാൻ പറ്റിയത് ഞാൻ പറഞ്ഞ അപ്പച്ച ഹൈലി എഡ്യൂക്കേറ്റഡ് മാനാണ്. ഇത്രയും എഡ്യൂക്കേറ്റഡ് ആണ്. ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുള്ളതാണ്. ഹയർ വലിയ ഹൈ പൊസിഷൻ ഇരുന്നിട്ടുള്ള ആളാണ്. 50 കൊല്ലം മുമ്പ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിരുന്നു. 50 കൊല്ലം മുമ്പ് ഞാൻ പറഞ്ഞത് അദ്ദേഹം പറയുന്നത് പണമില്ലാതെ ജീവിക്കാൻ പറ്റിയത് ഞാൻ പറഞ്ഞു അല്ല. നോ, ഈവൻ വിതൗട്ട് മണി മനുഷ്യൻ ജീവിക്കാൻ പറ്റും. പക്ഷേ യേശുവില്ലാതെ ജീവിക്കാൻ പറ്റിയത് യേശു. എന്ത് പണം? മൂക്കിലോട്ട് പോകുന്ന ശ്വാസം തിരിച്ചു വന്നില്ലെങ്കിൽ നിനക്ക് 10,000 കോടി കൈമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. വല്ല ഗുണമുണ്ട്? ഒരു ഗുണമില്ല. ഇതൊക്കെ പക്ഷേ കാശുള്ളവൻ ചിന്തിക്കത്തില്ല. അവൻ ചിന്തിക്കുന്നത് ഇത് മനെ രക്ഷിക്കുമെന്നാണ്. വലിയ കാശുകാരൊന്നും വേണ്ട, ചെറിയ കാശുകാരും അതാണ് ചിന്തിക്കുന്നത്. നമ്മൾ പറയുമ്പോഴെല്ലാം വലിയ കാശുകാരെ മക്കളിച്ച് മാത്രം നമ്മൾ ആലോചിക്കുന്നത്. നമ്മളെല്ലാം ചിന്തിക്കുന്നത് നമ്മൾ ഈ സൂക്ഷിച്ച് വെക്കുന്നൊക്കെ നമുക്ക് വലിയ പ്രയോജനം ഉണ്ടാക്കുന്ന. എന്ത് പ്രയോജനം ഉണ്ടാക്കുന്നു? ഒരു പ്രയോജനം ഉണ്ടാക്കത്തില്ല. ഇതൊക്കെ വെറുതെ കൂട്ടി വെക്കുന്ന ഉള്ളൂ. കർത്താവിനെ വിളിച്ച് യേശുവുമായിട്ടുള്ള ഒരു റിലേഷനിൽ പോകാനായിട്ട് നോക്കുക. ദാറ്റ് ഇസ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് തിങ്. ഇന്നിപ്പോൾ ഇല്ലാത്തതാണ്. ബാക്കി എല്ലാം ഉണ്ട്. ഇന്ന് യേശുവിനെ വിളിക്കുന്ന ഒരു കാര്യമുണ്ട്. യേശുവിനെ വിളിക്കുന്നത് പോലെ എന്തിനുവേണ്ടിയാണ് കാശുണ്ടാ? ഞാനിത് ആദ്യം പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നും കൊണ്ടല്ല. കുഞ്ഞുങ്ങളായ കുഞ്ഞുങ്ങളെന്ന് പറയാൻ തീരെ കുഞ്ഞുങ്ങളെ മാത്രമൊന്നല്ല വിളിക്കുന്നത്, യുവാക്കളായ വിളിക്കുന്ന ആ കുഞ്ഞു പറയാം. ലോകം പറയുന്നതായ കള്ളത്തരം നമ്മൾ വിശ്വസിക്കുന്നത്. സത്യം ഒന്നേ ഉള്ളൂ, അത് വേദോത്സവം. ആ സത്യമാണ് നമ്മളെ വിശുദ്ധീകരിക്കുന്നത്. സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണം. നിന്റെ വചനം സത്യമാണ്. കർത്താവ് പറഞ്ഞ വാക്കാണ്. ഞാൻ പലപ്പോഴും പറയും, കർത്താവ് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ജോൺ ചാപ്റ്റർ 17 യോഹന്നാൻ 17. അതിനകത്ത് കർത്താവിൻ്റെ പ്രാർത്ഥനയാണെന്നറിയാം. കർത്താവെ അവരെ നീ അനുഗ്രഹിക്കണമേ, അവരെ നീ കർത്താവെ ലോകത്തിന് മുമ്പിൽ മാനിക്കണമേ എന്നൊന്നും അല്ല പറയുന്നത്. എന്താ പറയുന്നത്? അവരെ നീ എന്ത് ചെയ്യണം? വിശുദ്ധീകരിക്കണം. കർത്താവിന് ഒറ്റ ആഗ്രഹമുള്ളൂ. എന്താ?
നമ്മൾ വിശുദ്ധീകരിക്കപ്പെടണം. അല്ലാതെ വേറെ ആഗ്രഹമൊന്നുമില്ല. കർത്താവിൻ്റെ ആഗ്രഹം അതാണ്. നമ്മൾ കുഞ്ഞുങ്ങളെ പറഞ്ഞു പഠിപ്പിക്കേണ്ടതാണ്. ഇവിടെ കാശമുണ്ടെങ്കിലേ മനുഷ്യന് നിന്നെ നോക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് പറയരുത്. ദയവ് ചെയ്ത് വീട്ടിൽ പിള്ളേരെ അത് പറഞ്ഞ് പഠിപ്പിക്കരുത്. വീട്ടിൽ പിള്ളേരെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത് പണം കൊണ്ട് ഒരു ഗുണവും ഇല്ലെന്നാണ് പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്. ഞാൻ എൻ്റെ പിള്ളേരെ എങ്ങനെ പഠിപ്പിച്ചത്? ഞാൻ 40 വർഷത്തിൽ കൂടുതലായിട്ട് പ്രസംഗിക്കുന്ന ആളാണ്. 42 വർഷമായിട്ട് പ്രസംഗിക്കുന്ന ആളാണ്. ഇന്ന് വരെ ഞാൻ പ്രസംഗിക്കുന്ന കാര്യമൊക്കെ അനുസരിച്ച് കഴിഞ്ഞാൽ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അതെനിക്ക് നല്ല തല്ലേടുണ്ട്. അതേ അതേ ഉള്ളൂ ഒരു ബോസ്റ്റിംഗ് എന്ന് പറയാമോ? ബോസ്റ്റിംഗ് എന്നതിനകത്ത് ശരിയാണോ തെറ്റാണോ എന്ന് പറയാം. എൻ്റെ ബോസ്റ്റിംഗ് എന്ന് പറയുന്ന അത്രേ ഉള്ളൂ. ഐ വാസ് ഓൾവേസ് ലിവിങ് ഫോർ വാട്ട് ഐ പ്രീച്ച്. ഞാൻ എന്ത് പ്രസംഗിക്കുന്നു അതിനുവേണ്ടി ജീവിക്കാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എൻ്റെ കുഞ്ഞുങ്ങളെ അത് പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്. മണി ഈസ് ദ ചീപ്പസ്റ്റ് തിങ് ഇൻ ദ വേൾഡ് എന്നാണ് ഞാൻ ഏറ്റവും ചെറിയ പ്രായം മുതൽ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചത്. ലോകത്തിലെ ഏറ്റവും വിലയുള്ള സാധനം പണമാണ്. പക്ഷേ ലോകം പറയുന്നത് ലോകത്തിലെ ഏറ്റവും വിലയുള്ള സാധനം പണമാണ്. ആ ലോകത്തിന്റെ കള്ളത്തരം നമ്മൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കരുത്. വേദപുസ്തകത്തിന്റെ സത്യം നിങ്ങൾ പഠിപ്പിക്കണം. ഒരു മനുഷ്യൻ സർവ്വ ലോകവും നേടിയാൽ അവൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവന് എന്ത് പറയണം? അത് പഠിപ്പിക്കണം. അത് പറയാം കുഞ്ഞുങ്ങളോട്, മോനെ സ്വർഗത്തിൽ പോകുന്നതാണ് ഏറ്റവും പ്രധാനം. നീ എന്തോ ഉണ്ടാക്കിയാലും എന്തോ പഠിച്ചാലും അതും പറയണം. എന്തോ പഠിച്ചാലും ഈ ഒരു തള്ളയും പറയത്തില്ല. നീ എന്തോ പഠിക്കാനും ഗുണമില്ല, സ്വർഗത്തിൽ പോയില്ലെങ്കിൽ അതെന്ന് പറയത്തില്ല. എടോ പഠിക്കാൻ പഠി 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 എന്ന് പറഞ്ഞു. പഠിക്കള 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 പഠിയടി, ഇതാണ് വീട്ടിലെ വാക്കുകൾ എന്ന് പറഞ്ഞു. അവിടെ പറ്റുന്ന പ്രശ്നം തന്നെ പിള്ളേർ പഠിക്കുന്നത് ഇപ്പോൾ അമ്മയ്ക്കും അപ്പനും വേണ്ടിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇല്ലെങ്കിൽ പഠിക്കാത്തത്. കാര്യം ഈ പട്ടിക്കൊക്കെ ചോറ് കൊടുക്കുമ്പോൾ കഴിച്ചോ കഴിച്ചോള എന്ന് പറയുമ്പോൾ മാത്രം കഴിക്കുമല്ലോ. കാര്യം ആ ശബ്ദം കേട്ടെങ്കിലേ പട്ടിക്ക് കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ പിള്ളേർ ഇത് കേട്ട് കേട്ടോ ഇപ്പം പഠിക്കള എന്ന് കേൾക്കുമ്പോഴല്ലാതെ പഠിക്കത്തില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. അവർ പഠിക്കട്ടെ, ഞാൻ കുഞ്ഞുങ്ങളോട് പറയും പഠിക്കണം. എന്തിനാ പഠിക്കുന്നത്? തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും കർത്താവിന് വേണ്ടി ചെയ്യാനാവും. അങ്ങനെയാണ് പിന്നെ പഠിച്ചാൽ ആൾക്ക് വേണ്ടിയാണ് പഠിക്കേണ്ടത്? കർത്താവിന് വേണ്ടി. അത് അപ്പനും അമ്മയ്ക്കും വേണ്ടിയോ അല്ല, നിനക്ക് വേണ്ടിയോ അല്ല, കർത്താവിന് വേണ്ടി. എന്ത് കർത്താവിന് വേണ്ടി ചെയ്താലും അത് ബെസ്റ്റായിട്ട് ചെയ്യണം. കർത്താവിന് വേണ്ടി എന്ത് ചെയ്താലും അത് ബെസ്റ്റായിട്ട് ചെയ്യണം. കുഞ്ഞുങ്ങൾ പഠിച്ചോട്ടെ, ബെസ്റ്റായിട്ട് പഠിച്ചോട്ടെ, പക്ഷെ അവരെ വഴക്കുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ വീട്ടിൽ പഠിക്കള പോയിരുന്നു പഠിയടി എന്നൊന്നും പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ പഠിപ്പിച്ചിട്ടില്ല, ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല. എന്ന് വെച്ചോണ്ടെന്ന് ഞങ്ങളുടെ പിള്ളേരൊന്നും നഷ്ടപ്പെട്ടു പോയില്ല. ഈ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് കോളേജസിലാണ് അവർ പഠിച്ചതല്ല, ഏറ്റവും നല്ല സബ്ജക്ട്സിലും ഏറ്റവും നല്ല മാർക്കോടും കൂടെ അവരെല്ലാവരും പഠിച്ചു. അതൊക്കെ അതിനിപ്പോൾ അതിൻ്റെ ഒന്നും എന്താ ഇതിൻ്റെ പുറകെ നടന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ പിള്ളേർ നഷ്ടമായി പോകുന്നുള്ളൊരു തെറ്റായ ധാരണയാണ്. പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചത് കൊണ്ടാണ് ഇപ്പം പറഞ്ഞില്ലെങ്കിൽ പറ്റാത്തത്. നേരത്തെ നോക്കിയായിരുന്നെങ്കിൽ ഈ പിള്ളേർ തന്നെ പോയിരുന്നു പഠിച്ചോണം. നേരത്തെ നോക്കിയായിരുന്നു കുഞ്ഞുങ്ങളോട് പറ നീ പഠിക്കുന്നത് ദൈവത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കും. എല്ലാത്തിനും ഗോഡ് സെന്റേഡ് ആയിട്ട് നമ്മുടെ കുടുംബം ഒന്ന് വളർത്താൻ നോക്ക്. ഗോഡ് സെന്റേഡ് ആയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ നോക്ക്. ദൈവം അത് എന്തോരം അനുഗ്രഹമായിരിക്കും, എന്തൊരു അനുഗ്രഹം. ഒരു ബ്ലെസ്ഡ് ഫാമിലി ആയിരിക്കും. ഫാമിലി സ്വർഗമായിരിക്കണം, സ്വർഗത്തിൻ്റെ ഒരു പതിപ്പായിരിക്കണം ഫാമിലി, കുടുംബം. അത് നരകമാക്കരുത്. ഒരു സൺഡേ സ്കൂൾ ക്ലാസ്സിൽ ഒരു ചെറുപ്പം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് സൺഡേ സ്കൂളിലെ ടീച്ചർ ചോദിച്ചു, സ്വർഗവും നരകമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഉടനെ ഒരു ചെറുപ്പം പറഞ്ഞു, ആ സ്വർഗം ഉണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയത്തില്ല, നരകം ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അതൊന്നും നീ അങ്ങനെ പറയാൻ കഴിയും, ഞാനിപ്പോൾ അവിടെ നിന്നല്ലേ ഇങ്ങോട്ട് വരുന്നത്. ദയവ് ചെയ്ത് വീട് നരകമാക്കരുത്. കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ സ്വർഗം അനുഭവിക്കണം. കുഞ്ഞുങ്ങൾക്ക് വീട്ടിൽ നമ്മൾ കൊടുക്കേണ്ടത് സ്വർഗമാണ്. സ്വർഗം കൊടുക്കണമെങ്കിൽ യേശുവിനെ കൊടുക്കണം. നമ്മുടെ പ്രയോറിറ്റി അതായിരിക്കും. പണമല്ല നമ്മുടെ പ്രയോറിറ്റി, പണമല്ല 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 നമ്മുടെ പ്രയോറിറ്റി. പദവികളല്ല, കസേരയല്ല, അതിനെക്കുറിച്ച് സംസാരിക്കരുത്. വീട്ടിൽ സംസാരിക്കരുത് നമ്മുടെ കാര്യത്തെ കുറിച്ച്. പ്ലീസ് പണത്തെക്കുറിച്ചും കസേരയെക്കുറിച്ചും ഇൻഫ്ലുവൻസിനെ കുറിച്ചും വീട്ടിൽ സംസാരിക്കരുത്. വീട്ടിൽ യേശുവിനെ കുറിച്ച് സംസാരിക്കും. വൈ കോണ്ട് യു ജസ്റ്റ് ടോക്ക് അബൌട്ട് ജീസസ്? നിങ്ങൾ വീട്ടിൽ നിങ്ങൾ പിള്ളേരെ വിളിച്ചിട്ട് യേശുവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അതാണോ നിങ്ങൾ സംസാരിക്കുന്നത്? നിങ്ങളുടെ സംസാരത്തിലെല്ലാം
വേറെ ഒന്നും ഉണ്ടാകാൻ പാടില്ല, വേറെ ഒന്നും. ഓൾവേസ് ടോക്ക് അബൌട്ട് ജീസസ്. ഗോഡ് സെൻറ്റർ അല്ലാതെ ഒരു സംസാരം ഉണ്ടാകാൻ പാടില്ല, ഒരു സംസാരം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ പഠിപ്പിക്കും പിള്ളേരെ, ആ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഇല്ലാതെ അവർക്ക് എന്തെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരർത്ഥമില്ല, ഒരർത്ഥമില്ല. അവർക്കിതൊന്നും വേണ്ട, പുതിയ തലമുറയ്ക്ക് ഇതൊന്നും വേണ്ട. അവന് പണം പോലും വേണ്ട, അവനെ കുറച്ച് സൂക്ഷിക്കണം എന്നുള്ള അല്ലാതെ വേറെ കാര്യമൊന്നുമില്ല. അതിനുള്ള പണിയൊക്കെ അവൻ കണ്ടിട്ടുണ്ട്. അമേരിക്കയിൽ നടന്ന ഒരു സംഭവമാണ്. അമേരിക്കയിൽ പോയൊരു ഫാമിലി, ഒരു മോനേ ഉള്ളൂ. അവന് വേണ്ടി കാശ് സമ്പാദിച്ച് സമ്പാദിച്ച് സമ്പാദിച്ച്, അല്ലാതെ വേറെ ഒന്നും അപ്പനില്ലായിരുന്നു. അപ്പൻ മരിച്ചു കിടന്നപ്പോൾ ആ ചെറുക്കൻ ആ ശവത്തിൻ്റെ മുമ്പിൽ നിന്ന് പറഞ്ഞൊരു വാചകമുണ്ട്, മൈ ഫാദർ വാസ് മൈ ഡാഡ് വാസ് എ ഫൂൾ. പറഞ്ഞു, മൈ ഡാഡ് വാസ് എ ഫൂൾ, ഹി നെവർ ലിവ്ഡ്, ഹി വാസ് ഓൾവേസ് ലിവിങ് ഫോർ മണി ടു ഗിവ് മീ മണി വിച്ച് ഐ നെവർ നീഡ്. എനിക്ക് പണം തരാൻ വേണ്ടി എൻ്റെ അപ്പൻ ജീവിച്ചിട്ടേ ഇല്ല. ഹി വാസ് എ ഫൂൾ. ചത്ത് കിടക്കുന്ന അപ്പനെ കുറിച്ച് ഞാൻ പറഞ്ഞത് വെറുതെ പറഞ്ഞല്ല, ഒരപ്പൻ്റെ മുമ്പിൽ നിന്ന് മകൻ പറഞ്ഞതാണ്. നിങ്ങൾ കേൾക്കാതിരിക്കണമെങ്കിൽ, നിങ്ങൾ നിങ്ങളെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം അവൾക്ക് വേണ്ടി ഒന്ന് സമ്പാദിച്ചു കൊടുക്കാതിരിക്കുക എന്നുള്ളത്. പേടിയായി പോയല്ലേ? ദാറ്റ്സ് എ ബെസ്റ്റ് തിങ്. ദാറ്റ്സ് എ ബെസ്റ്റ് തിങ്. അവൾക്ക് പഠിക്കേണ്ട സമയത്ത് പഠിപ്പിക്കുക, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുക, അതിനകത്തൊന്നും കുഴപ്പമൊന്നുമില്ല. അവള് ജീവിക്കട്ടെ, അവളെ ക്രിസ്തു കേന്ദ്രീകൃതമായിട്ട് ജീവിക്കാൻ പഠിപ്പിക്കുക. കണ്ടെൻമെന്റ് ഉണ്ടാക്കി കൊടുക്കുക, സംതൃപ്തി ഉണ്ടാക്കി കൊടുക്കുക, വിശുദ്ധ ജീവിതം പഠിപ്പിക്കുക, ഹോളി ലിവിങ്. അത് സഭയെ നമ്മൾ പഠിക്കണം, നമ്മൾ പഠിച്ചാലേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. എൻ്റെ പിള്ളേരുടെ അടുത്ത് എനിക്ക് ഞാൻ കള്ളത്തരം കാണിച്ചിട്ട് എൻ്റെ പിള്ളേരുടെ അടുത്ത് എനിക്കൊന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല. ഒരു ചെറിയ കള്ളം പോലും പറയാൻ പാടില്ല, ഒരു ചെറിയ കള്ളം പോലും പിള്ളേർ പറയാൻ പാടില്ല. ചിലപ്പോൾ ആളുകൾ പറയും, നമുക്ക് ഇതിൻ്റെ പൈസ ഉണ്ടോ? ചിലപ്പോൾ പിള്ളേർ പറയുന്നതാണ്, നീ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഇത് വാങ്ങിച്ചാൽ നമ്മളെല്ലാം കണ്ട പൈസ ഉണ്ടോ? പിള്ളേർക്ക് അറിയാവുന്നുണ്ടെന്ന്, നമ്മൾ പറയുന്ന കള്ളമാണെന്നുള്ള പിള്ളേർക്ക് അറിയാം. അപ്പം കള്ള പറയുന്നതിനാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇന്നുവരെ പറഞ്ഞില്ല എൻ്റെ പിള്ളേരോട് എൻ്റെ കാശിലൊന്നും, അല്ലെങ്കിൽ അവർക്കറിയാം എൻ്റെ കാശുണ്ടെന്ന്. എനിക്കെന്നും പൈസ ഉണ്ടായിരുന്നു, ഇന്നൊന്നും അല്ല, നേരത്തെ ഉള്ളു, ഇപ്പോഴും ഉണ്ട്. എനിക്ക് ആവശ്യത്തിന് പൈസ ഉണ്ട്. ആവശ്യം പറഞ്ഞാൽ ഇന്നത്തേക്ക് ഉള്ളത് മതിയല്ലോ, അതിൽ കൂടെന്തോ കാര്യം. എനിക്കൊരിക്കലും ഒരു ലാക്കിങ് ഉണ്ടായിട്ടില്ല പൈസയ്ക്ക്. പിന്നെ ഞാൻ എൻ്റെ പിള്ളേരോട് എന്തിനാണ് ഇത് പറയുന്നത്? പിള്ളേർ എന്തെങ്കിലും എൻ്റെ പിള്ളേരൊന്നും ചോദിച്ചിട്ടില്ല. ഇനി ചോദിച്ചാലും അവരോട് ഞാൻ പറയുന്നത്, വി ഹാവ് മണി, ബട്ട് യു നോ വി നീഡ് ടു വി തിങ്ക് ഹൗ വി ഷുഡ് സ്പെൻഡ് അവർ മണി, ബിക്കോസ് ദേർ ആർ മെനി പീപ്പിൾ ഹു ആർ നീഡ്. അത് കൊടുത്തും കൂടാ പഠിപ്പിച്ചത്, കൊടുത്ത് കാണിക്ക്, മറ്റുള്ളവർ കൊടുത്ത് കാണിക്ക്. അതുകൊണ്ട് പിള്ളേരും അത് കൊടുക്കാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ പിള്ളേരോട് പറഞ്ഞ് പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ലുക്ക് അറ്റ് ജീസസ്, വി ആർ ഫോളോയിങ് ജീസസ്. അപ്പൊ ചോദിക്കാൻ ചാൻസ് ഉള്ള കാര്യം, ജീസസ് എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും പറയുന്നത് യേശുവിനെ ഫോളോ ചെയ്യണം, എല്ലാവരും പറയും. ഞാൻ പറഞ്ഞു, ലുക്ക് അറ്റ് ദ ക്രോസ്, വാട്ട് ഡു വി സീ ദേർ? നമ്മുടെ ക്രൂസിലേക്ക് ഒന്ന് നോക്ക്, എന്താ അവിടെ കാണുന്നത്? എ മാൻ ഹു lived for others and died for others. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കുകയും ചെയ്ത ഒരു യേശുവിനെയാണ് അവിടെ കാണുന്നത്. ഞാൻ പിള്ളേർ പറഞ്ഞിട്ടുണ്ട്, അതാണ് നമ്മുടെ യേശു. ആ യേശുവിനെ നിങ്ങൾ ഫോളോ ചെയ്യുന്നത്. ഐ ആസ്ക് മൈ ചിൽഡ്രൻ ടു ലിവ് ഫോർ അതേഴ്സ്. എൻ്റെ കുഞ്ഞുങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ എപ്പോഴും ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയായിരിക്കണം. കഴിയുമെങ്കിൽ, ഏതെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ, ഈവൻ യു ഡൈ ഫോർ അതേഴ്സ്, ഐ വിൽ ബി ഹാപ്പി. ഇതൊക്കെ ഞാൻ എൻ്റെ പിള്ളേർ പറഞ്ഞിട്ടുള്ളൂ. ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കാനും തയ്യാറാകും. ഞാൻ മരിക്കാൻ തയ്യാറാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്, എനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ടുള്ള ഒത്തിരി ഫ്രണ്ട്സ് എനിക്കുണ്ട്. ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല, അത് ഇന്ത്യയിലുണ്ട്, ആഫ്രിക്കയിലുമുണ്ട്. ഈ ചെറിയ കാലം 9 വർഷമായുള്ള ഞാൻ ഇവിടെ ആഫ്രിക്കയിൽ പോയിട്ട്, ഈ 9 വർഷത്തിനിടയിൽ എനിക്ക് പല ഫ്രണ്ട്സ് അവിടെ അവിടുത്തുകാരായ ആളുകൾ. സപ്പോസ് ഞാനും ആ ഫ്രണ്ടും കൂടെ നടക്കുന്ന കൂട്ടത്തിൽ ഒരിടത്തും വന്നിട്ട് തോക്കും ചൂണ്ടി നിങ്ങൾ ഒരാളെ കൊല്ലും, ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് മാറി നിൽക്കുക, അവൻ എന്നെ കൊല്ലട്ടെ എന്ന് പറഞ്ഞ് കയറി നിൽക്കുന്ന പല ഫ്രണ്ട്സ് എനിക്ക് ഇന്ത്യയിലുമുണ്ട്, ആഫ്രിക്കയിലുമുണ്ട്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് അതാണെന്നാണ് എൻ്റെ ജീവിതം.
അതിലൊന്നും അച്ചീവ്മെന്റ് എനിക്ക് വേണ്ടി മരിക്കാൻ ആളുകളെ കണ്ടെത്തണം എന്ന് പറഞ്ഞു. എന്നാ എന്നാ മോൻ അങ്ങോട്ട് കയറി നിന്നാൽ പോലെ ഞാൻ മാറട്ടെ എന്ന് ഞാൻ പറയത്തുമില്ല, അതുമില്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് അങ്ങനെ ഉള്ള ഒരാളാണ് ഞാനെങ്കിൽ എനിക്ക് എനിക്ക് വേണ്ടി മരിക്കാൻ ആളെ കണ്ടെത്തില്ല. ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണ്. ഇതൊക്കെ ആരും വന്ന് പ്രസംഗിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജോൺ 3:16 എല്ലാവരും പ്രസംഗിക്കും. John 3:16, for God so loved the world, he gave him all his only begotten son, so that whosoever believeth in him shall not perish, but will have eternal life. നമുക്കെല്ലാം സന്തോഷമാണ്, കാര്യം നമുക്കൊന്നും ചെയ്യാൻ പറ്റും. നമുക്ക് എന്തെങ്കിലും ചെയ്യേണ്ട കാര്യം വരുമ്പോഴാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. തന്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. ആര് ആര് സ്നേഹിച്ചു? ദൈവം. ആരെ കൊടുത്തു? ദൈവത്തിന്റെ പുത്രനെ, നമുക്ക് തന്നെ. പക്ഷേ 1 John 3:16 എന്നാ പറയുന്നത് അറിയാമോ? 1 John 3:16 പറയുന്നത് യോഹന്നാൻ 3:16 നമുക്ക് അറിയാം. 1 John 3:16 പറയുന്നത് അവൻ നമുക്ക് വേണ്ടി തന്റെ പ്രാണനെ വെച്ചു കൊടുത്തതിനാൽ നാം സ്നേഹം എന്തെന്ന് അറിഞ്ഞിരിക്കുന്നു. നാമും സഹോദരന്മാർക്ക് വേണ്ടി പ്രാണനെ വെച്ചു കൊടുക്കേണ്ടതാണ്. ഇത് കൽപ്പനയാ കുഞ്ഞുങ്ങളെ. This is a commandment. ഇത് കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. നിങ്ങൾ എന്തോ ഇപ്പിള്ളാരെ പഠിപ്പിക്കുന്നത് വേദോസമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുറച്ച് വാക്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും. ഏതെങ്കിലും കൊച്ച് John 3:16 എല്ലാ പിള്ളേരുടെ ഒന്ന് കാണാതെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. ഏതെങ്കിലും ഒരു കൊച്ച് John 3:16 ഒന്ന് കാണാതെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. കാര്യം തന്നെ തന്നെ പഠിപ്പിച്ചിട്ടില്ല, പഠിപ്പിക്കത്തില്ല. കാര്യം ചെലവ് ചെയ്യേണ്ട ഒരു കാര്യവും ആരും പഠിപ്പിക്കത്തില്ല. അതുകൊണ്ട് വല്ലവിധേനെ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ കർത്താവ് പറയുന്ന ജീവിക്കാൻ പറ്റും, ഇല്ലെങ്കിൽ ഇട്ടേച്ച് പോകും. എന്തിനാണ് നിൽക്കുന്നത്? ഞാനതാ എന്റെ ചോദ്യം. അതാ രണ്ട് തോണി കാൽ ചോദ്യം നിന്നിട്ട് ഒരു അർത്ഥമില്ല. എന്തിനാ വെറുതെ മെനക്കെടുത്തുന്നത്? ബാക്കിയുള്ളവരെ കൂടെ മെനക്കെടുത്തുന്നത്. അതുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ വിശുദ്ധമായി ജീവിക്കും. ജീവിക്കുകയാണെങ്കിൽ അത് ഇവിടെ വന്ന് ഐ ലൈക്ക് സോങ്സ്, ഐ ലൈക്ക് പ്രീച്ചിങ് ഐ ലൈക്ക് എവറിഥിങ്, പക്ഷേ ഇവിടെ ഒന്ന് പാട്ട് പാടിയതുകൊണ്ടോ പ്രസംഗിച്ചതുകൊണ്ടോ സ്വർഗത്തിൽ പോകുന്നു പ്രസംഗിച്ചതുകൊണ്ട്. ഞാൻ പറഞ്ഞു 42 വർഷമാണ് ഞാൻ പ്രസംഗിക്കുന്നു പറഞ്ഞു. സ്വർഗത്തിൻ്റെ വാതിൽക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഇവൻ 42 വർഷം പ്രസംഗിച്ചാൽ എന്നാൽ കയറി പോകട്ടെ എന്നും അവിടെ പറയുന്നൊന്നുമില്ല. അവിടെ പറയുന്നത് അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകലും തീയതാകലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന്. അവിടെ ചെല്ലുമ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ട് കയറ്റി വിടുന്നേ, അതിനനുസരിച്ച് ഞാൻ പ്രാപിക്കാനിരിക്കുക. പാട്ട് പാടുന്ന നല്ലതാ, പക്ഷെ പാട്ട് പാടി നോക്കുന്നോണ്ട് ആരും എവിടെ പോകുന്നില്ല, സ്വർഗത്തിൽ പോകുന്നില്ല. പ്രവചിക്കുന്നവൻ സ്വർഗത്തിൽ പോകുന്നില്ലല്ലോ. നമ്മൾ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ കാണുന്നതല്ലേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വീര്യപ്രവർത്തികൾ പുറത്തേക്കും ചെയ്തില്ല. കർത്താവ് പറഞ്ഞു നിന്നെ എനിക്ക് അറിയത്തേയില്ല മക്കളെ. ഞാൻ നോക്കിയപ്പോൾ ഇതൊന്നും അല്ല കണ്ടത്. നമ്മൾ ഇരിക്കുന്നത് ഇതൊക്കെയാ കർത്താവ് നോക്കിയിരിക്കുന്നത്. ഞാൻ പാട്ട് പാടിയോ പ്രവചിച്ചോ പ്രസംഗിച്ചോ എന്നൊക്കെയാണ് കർത്താവ് നോക്കുന്നത്. അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുകയും. അപ്പോൾ ഇവൻ എങ്ങനെയാ ജീവിച്ചെന്നാ നോക്കുന്നത്. ഒരുത്തൻ സ്വർഗത്തിൽ പോകുന്നത് സഭാഹോളിനകത്ത് അവൻ ചെയ്യുന്നത് പെർഫോമൻസ് അനുസരിച്ചല്ല. കാര്യം ഇതെല്ലാം ഒരു സഭാഹോളിനകത്ത് ചെയ്ത കാര്യമാണ്. ഒരുത്തൻ സ്വർഗത്തിൽ പോകുന്നത് സഭാഹോളിന് പുറത്ത് അവൻ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് നിങ്ങളിപ്പം സ്വപ്നം പറഞ്ഞില്ലെങ്കിലും പ്രശ്നമില്ല, വീട്ടിൽ ചെന്ന് ആലോചിക്കുക. രാത്രി ഒന്ന് ആലോചിക്കുക, അങ്ങ് പോകുമോന്നുകൂടെ ഒന്ന് ആലോചിക്കുക. അങ്ങ് പോകുമെന്ന് എല്ലാവരുടെയും ചിന്ത, അങ്ങ് പോകുമെന്ന്. അങ്ങനെ അങ്ങനെ ഞാൻ ഈ പുതിയ യെരുശലേമിനെ കുറിച്ച് പഠിക്കുമ്പോഴത്തേക്ക് ഇറ്റ് ഈസ് സോ ബിഗ്. സ്വർഗത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ ഒരാൾ എന്നോട് ചോദിച്ചു ആ സ്വർഗത്തിൽ ഇപ്പം എല്ലാവരും കൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ അവിടെ ഇരിക്കാൻ സ്ഥലം കിട്ടും. ഭൂമി ജീവിച്ചിട്ടുള്ള സകല മനുഷ്യരും കൂടെ അവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെ ഇരിക്കാൻ തന്നെയല്ല കിടക്കാൻ തന്നെയല്ല എല്ലാവർക്കും ആവശ്യത്തിനുള്ള സ്ഥലം. പുതിയ എരിശലേമിന്റെ പുതിയ എരിശലേമിനെ കുറിച്ച് പഠിച്ചാൽ പോലും നമുക്ക് നമ്മുടെ ഭാഷ പറഞ്ഞ ഏക്കറുകളെങ്ങനെ നമുക്ക് പുതിയ എരിശലേമിന്റെ പേര് പറഞ്ഞാൽ. അതുകൊണ്ട് സ്വർഗത്തിൽ പോകാൻ സ്ഥലമില്ലെന്ന് വെച്ചാലും പോകാതിരിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കാതിരിക്കുക ഒന്നും വേണ്ട. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, കർത്താവ് ലോകത്തിലെ സകല മനുഷ്യർക്കും വേണ്ടി സ്വർഗം ഉണ്ടാക്കിയെങ്കിലും
അത്രയും വലിയൊരു സ്വപ്നത്തിൽ ആരും വരാനില്ലല്ലോ എന്ന് വെച്ച് അത് തരിശായി കിടന്നാലും ഒരു അശുദ്ധനെ അതിനകത്ത് കയറ്റത്തില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പാട്ട് പാടുന്നത് നല്ലത്, പ്രസംഗിക്കുന്നത് നല്ലത്, പ്രവചിക്കുന്നത് നല്ലത്, അന്യഭാഷ പറയുന്നത് നല്ലത്, ഇറ്റ്സ് ഓൾ ഗുഡ്. പക്ഷേ നമ്മുടെ ജീവിതത്തെ കുറിച്ച് ഒന്നുകൊണ്ട് ആലോചിക്കണം. ഇനി നമ്മളൊന്ന് കാണുമോ കാണുകയോ ഒന്നോ. കാര്യം ജീവിതം അങ്ങനെയാണ്, ഒരു ദിവസം കാണുന്നവരെ നമ്മൾ പിറ്റേ ദിവസം കാണുന്നില്ല. കാണുന്നതിനെ കാണില്ല, അത് വേറെ കാര്യം. പിറ്റേ ദിവസം മാറ്റം, എനിക്ക് മരണത്തെ ഒന്നും പേടിയുള്ള ആളൊന്നുമല്ല. എനിക്കൊന്നും മരിക്കാനും സന്തോഷമേ ഉള്ളൂ. കാര്യം എനിക്ക് ഞാൻ മരിച്ച എവിടാന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഐ എം 101% ഷുവർ അബൌട്ട് മൈ ഫ്യൂച്ചർ ബിക്കോസ് ഐ ബിലീവ് ഇൻ ജീസസ്. ഇപ്പോഴും ഞാൻ യേശുവിൻ്റെ കൂടെ, അതുകൊണ്ട് മരിച്ചാലും ഞാൻ യേശുവിൻ്റെ കൂടെ ആയിരിക്കും. ഇപ്പം യേശുവിൻ്റെ കൂടെ ആണെന്ന് ബോധ്യമുള്ളവന് മാത്രമേ, അല്ലാതെ നമുക്കൊക്കെ വിളിച്ചതേ ഉള്ളൂ. മരിക്കുന്നത് പോലെ പിശാചിനോട് നടന്നു കഴിഞ്ഞിട്ട് മരിക്കുമ്പോൾ പെട്ടെന്ന് യേശുവിൻ്റെ കൂടെ പോകാം, അങ്ങനൊന്നും ആരും ബോധ്യമില്ല. ഇവിടെ യേശുവിൻ്റെ കൂടെ ജീവിക്കുന്നവന് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങോട്ട് യേശുവിൻ്റെ കൂടെ പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ആരും പോകത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. വേദവസതി പറഞ്ഞിരിക്കുന്ന ഹാർട്ട് സെയിങ്സ് എന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, ആ ഹാർട്ട് സെയിങ്സിലൂടെയാണ് ജീവനിലേക്കുള്ള വഴി എന്താണ്? ഇടുക്കവും ഞെരുക്കവും ഉള്ളത്. അല്ല, നമുക്ക് എത്ര എത്ര ആളുകൾ ഇപ്പം നമ്മുടെ സഭയിലുണ്ടെന്നോ, ഐ പി സിക്ക് എത്ര സഭയുണ്ടെന്നോ, ഐ പി സിയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ടെന്നോ, ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാലൊന്നും ആ ഇതിനെല്ലാം കൂടെ നമുക്ക് കൊണ്ടുപോകാമെന്നും കർത്താവ് ഉറപ്പ് തന്നിട്ടൊന്നുമില്ല. കർത്താവ് കൊണ്ടുപോകത്തുമില്ല. ദോഹ ഐ പി സിയിലുള്ള എല്ലാവരും കൂടെ സ്വർഗത്തിൽ പോകുമെന്ന് വിശ്വസിക്കത്തക്ക രീതിയിലുള്ളൊരു വീഡിയോ ഒന്നും അല്ല. ഞാൻ പ്രസംഗിക്കുന്നത് നിങ്ങളെ കുറിച്ച് അല്ലാതെ ഞാൻ പ്രസംഗിക്കുന്ന വേറെ, ഞാൻ എപ്പോഴും പറയും. ചിലപ്പം വന്നിവിടെ വന്ന് പറയുന്ന ആൾക്കാരൊക്കെ വന്ന് പറയുമായിരിക്കും, വിസിറ്റിങ്ങിന് വരുന്നവരൊക്കെ പറയുമായിരിക്കും, നിങ്ങളെ ഉദ്ദേശിച്ചല്ല ഞാൻ ഈ പറയുന്നത് എന്ന് പറയുമായിരിക്കും. പക്ഷേ ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ച് തന്നെയായി പറയും. വേറെ വല്ലവരെയും കുറിച്ച് ഉദ്ദേശിച്ചാണെങ്കിൽ എനിക്ക് അവിടെ പോയി പറഞ്ഞാൽ പോലെ, എനിക്ക് എന്നെ പേടിയൊന്നും നിങ്ങളെ കുറിച്ച് തന്നെ പറയും. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഫ്രാൻസിസ് ഷിഫറിനെ, ഞാൻ ഫ്രാൻസിസ് ഷിഫറിൻ്റെ ഒരു ഫേവറേറ്റ് ഓതറാണ്. ഈ കാലയളവിൽ നമുക്ക് ജെറമയായുടെ പുസ്തകങ്ങളിലും മറ്റും നമ്മൾ കാണുന്ന ആ മെസ്സേജ് ഓഫ് ജഡ്ജ്മെന്റ്, കർത്താവ് സ്നേഹമാണ്, അത് ശരിയാണ്. പക്ഷേ സ്നേഹത്തിന്റെ മറുവശമാണ്, ഒരു നാണയത്തിന്റെ രണ്ട് വശം എന്ന് പറയുന്നത് പോലെ സ്നേഹത്തിന്റെ മറുവശമാണ് ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത്. ഇത് രണ്ടും കൂടെ പഠിക്കും. ജഡ്ജ്മെന്റ് മാത്രം പഠിപ്പിക്കുന്നതിന് തരത്തില്ല. ചിലപ്പോൾ ജഡ്ജ്മെന്റ് മാത്രമേ പറയുള്ളൂ, അതല്ല. ദൈവ സ്നേഹമാണ്, പക്ഷെ അതേസമയം അവൻ നീതിയുള്ളവനാണ്. ഈസ് എ ജസ്റ്റ് ഗോഡ്, ഈസ് എ ഹോളി ഗോഡ്. ദൈവത്തിന്റെ ആട്രിബ്യൂട്ട്സ് ഞാൻ കഴിഞ്ഞ ദിവസം ആഫ്രിക്കയിൽ പറഞ്ഞ, ആഫ്രിക്കയിൽ ഞാൻ ഏറ്റവും കൂടുതൽ പ്രസംഗിക്കുന്നത് ഹോളിനെസിനെ കുറിച്ചാണ്. മറ്റൊന്നും കൊണ്ടല്ല, അവിടെ ഈ ഹോളിനെസ് എന്താണെന്നുള്ള ആളുകൾക്ക് അറിയില്ല. അറിയാൻ വയ്യാത്തത് കൊണ്ട് അവര് ഹോളി ലിവിങ് എന്ന് പറയുന്നത് അവർ പഠിച്ചിട്ടില്ല. അവർ വേദോസം തന്നെ, പലർക്കും വേദോസമില്ല. വേദോസം ഉള്ളവർ തന്നെ അവിടുത്തെ സ്റ്റേജ് ഭയങ്കര ഡിഫറെൻ്റാണ്. മിക്കവർക്കും വേദോത്സവം ഇല്ലാത്ത ഒത്തിരി വിശ്വാസികളുണ്ട്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ആദ്യം തന്നെ പരിശ്രമിക്കുന്നത് സംഭവം ഇവരുടെ കയ്യിലെല്ലാം വേദോത്സവം എത്തിക്കാന്നുള്ളതാണ്. കാര്യം വേദോത്സവം കയ്യിലില്ലാതെ എങ്ങനെയാണ് ഹോളി ലിവിങ് എങ്ങനെയാണ്? ഞാൻ പറയുന്നത് ദ ഹോളി സ്ക്രിപ്ചർ സേസ് വാട്ട് ഈസ് ഹോളി ലൈഫ് ആൻഡ് ഹോളി സ്പിരിറ്റ് ഗിവ്സ് യു ദ സ്ട്രെങ്ത് ദ പവർ ടു ലിവ് എ ഹോളി ലൈഫ്. ഇത് രണ്ടും ഇല്ലാതെ ഒരു വിശ്വാസിക്ക് ജീവിക്കാൻ പറ്റില്ല. Without scripture and without Holy Spirit. These are the two essential things in the life of any Christian. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഹോളി സ്ക്രിപ്ചർ. ഞങ്ങൾ 10,000 ബൈബിളുകൾ അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. മറ്റൊന്നുമുള്ള ഞാൻ പോയി ഒന്ന് പ്രസംഗിച്ചു, അല്ലെങ്കിൽ ഞാനൊരു ക്ലാസ് എടുത്ത് ഞാൻ തിരിച്ചു വരുന്നു. പക്ഷേ ബൈബിൾ ആണെങ്കിൽ അവിടെ പിന്നെ ഇരിക്കും, അവിടെ വായിക്കുന്നു. സോ ദാറ്റ് ഈസ് വൺ ഓഫ് അവർ, നമ്മുടെ ഞങ്ങളുടെ മിഷന്റെ ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റാണ് ഗിവിങ് ബൈബിൾസ് ടു ദ പീപ്പിൾ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ്, എന്താണ് ഹോളി ലിവിങ് എന്ന് പറയുന്നത്? ഇതാ, അല്ലാതെ എനിക്ക് തോന്നുന്നത് പോലല്ല. ഐ എം ബെറ്റർ ദാൻ സംബഡി എന്ന് പറയുന്നത് അല്ല ഹോളിനെസ്. സഭായോഗത്തിൽ വരുന്നത് അല്ല ഹോളിനെസ്, എന്റെ ലൈഫാണ്. ദിസ് ഇസ് മൈ ലൈഫ്. ആ ലൈഫ് എനിക്ക് സാധ്യമാക്കി തീർക്കുന്നത് with my own strength I may not be able to live, because it's a hard saying. കൂട്ടുകാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം കാണിക്കാൻ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ജീവനെ കൊടുക്കുന്നൊക്കെ പോട്ടെ, കൂടെ നിൽക്കാൻ പോലും ഒരു മനുഷ്യനെ കിട്ടത്തില്ല. അതാണ് അതാണ് ലോകം. But when Holy Spirit is within you, when Christ lives inside you, you're different. അതാണ് ഹോളി സ്പിരിറ്റ് പവർ എന്ന് പറയുന്നത്. അല്ലാതെ ഹോളി സ്പിരിറ്റ് പവർ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ആടുന്നതോ പവർ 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 എന്ന് പറഞ്ഞ് അലയ്ക്കുന്നതോ ഒന്നുമല്ല. അങ്ങനെ പത്ത് അല അലച്ചതുകൊണ്ടൊന്നും പവർ വരുന്നതൊന്നുമില്ല. പവർ വന്നോ ഇല്ലയോ എന്ന് അറിയുന്നത് സ്റ്റേജിലല്ല, പവർ വന്നോ ഇല്ലയോ എന്ന് അറിയുന്നത് മാർക്കറ്റിൽ ചെല്ലുമ്പോഴാണ്. ചന്ത സ്ഥലത്തും ഓഫീസിലും വീട്ടിലും ഒക്കെയാണ് പവർ വന്നോ ഇല്ലയോ എന്ന് അറിയുന്നത്. അവൻ ഭാര്യയോട് എങ്ങനെ ഇടപെടുന്നത്, ഭാര്യ എങ്ങനെ ഭർത്താവിനോട് ഇടപെടുന്നത്, നാക്കും കടിച്ചുകൊണ്ടാണോ വർത്തമാനം പറയുന്നത്, പല്ലു കടിച്ച് വർത്തമാനം പറയുന്ന പെണ്ണുങ്ങളുണ്ട്, ആണുങ്ങളുണ്ട്. കരച്ചിലും പല്ലു കടിയൊക്കെ എവിടെയാണ് ഉള്ളതെന്നറിയോ? നരകത്തില. അത് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത് നരകമാകാം, കരച്ചിലും പല്ലു കടിയും ഉണ്ടെങ്കിൽ. അതൊക്കെ നമ്മൾ പഠിക്കേണ്ടത്. ഫാമിലി ലൈഫിൽ കാണിക്കുക വിശുദ്ധി, കുടുംബജീവിതത്തിൽ വിശുദ്ധി കാണിക്കുക. ബി ഫെയ്ത്ത്ഫുൾ ടു യുവർ വൈഫ്, ബി ഫെയ്ത്ത്ഫുൾ ടു യുവർ ഹസ്ബൻഡ്. ഇതൊക്കെയാണ് ഹോളിനെസ് എന്ന് പറയുന്നത്. ആ ഹോളി ലിവിംഗ് ആണ് നമ്മളെ, അതുകൊണ്ട് അതിനുള്ള വലിയ ഒരു തീരുമാനം നമ്മൾ എടുക്കണം. അതുകൊണ്ട് അല്ലാതെ കർത്താവ് വിശുദ്ധീകരിച്ചോളൂ എന്ന് പറഞ്ഞൊരു കാര്യമൊന്നുമില്ല. യു ടേക്ക് എ ഡിസിഷൻ, ഐ വോണ്ട് ടു ലിവ് എ ഹോളി ലൈഫ്. കർത്താവ് ദൈവത്തിന്റെ വചനം കൃത്യമായിട്ട് പറയുന്നുണ്ട്, yield your body, yield your body. നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ യാഗമായി സമർപ്പിപ്പിൻ. അപ്പൊ അതിനകത്ത് നമ്മളുടെ എഫേർട്ട് ഉണ്ട്, നമ്മുടെ എഫേർട്ട് ഇല്ലാതല്ല. പക്ഷെ സമർപ്പിക്കുക എന്നുള്ളതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള പവർ എവിടുന്ന വരുന്നത്? ഉയരത്തിൽ നിന്നുള്ള ശക്തിയാണ്, അതിന് ഹോളി സ്പിരിറ്റ് വേണം. ഓക്കെ, ഫോർ ദി യങ് ഗായ്സ്, ഞാൻ ഐ ജസ്റ്റ് വാണ്ട് ടു ടെൽ സംതിങ് ഫ്രം ദ ബുക്ക് ഓഫ് ഡാനിയൽ. അത് പറയാൻ കഴിയും. ഡാനിയലിനെ കുറിച്ച് പറയുമ്പോഴെല്ലാം ഐ യൂസ് ടു ടെൽ, ഇതിപ്പം ആദ്യം യൂത്ത് വിളിയില്ല എങ്കിലും ഞാൻ പറയുകയാണ്. ഈ യൂത്തിനോട് ഉള്ളവരോട് പറയാൻ പാടില്ല, കുറച്ച് പേരെ ഉള്ളെങ്കിലും അവരെ അവഗണിക്കാൻ പാടില്ല. ഞാൻ പറയാം എന്നറിയാണ്. ഈ ഡാനിയലിനെ സംബന്ധിച്ചിടത്തോളം ഹി വാസ് എ യൂണിവേഴ്സിറ്റി സ്റ്റുഡൻറ്റ് ഇൻ എ ഫാർ പ്ലേസ്. അതാണ് ഞാൻ പറയുന്ന പറയാനുള്ള കാര്യം. അപ്പം നിങ്ങൾ ഇവിടുന്ന് ടോക്ക വിട്ട് പോയിട്ടുള്ള ആളുകൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് യു ആർ ഫാർ ഫ്രം യുവർ ഹൗസ് ആൻഡ് യു ലിവ് ഇൻ എ ഡിഫറെൻറ്റ് സിറ്റുവേഷൻ, ഡിഫറെൻറ്റ് കൾച്ചർ, ഇതെല്ലാം അനുഭവിച്ചൊരു വ്യക്തിയാണ് ഡാനിയൽ എന്ന് പറയുന്നത്. യെരുശലേമിലെ ഒരു ചെറിയ, യെരുശലേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് വാസ് എ വെരി സ്മോൾ സിറ്റി. ഈവൻ ഇന്നത്തെ കാലത്തൊക്കെ പറഞ്ഞാൽ ഒരു ടൗൺ എന്ന് പറയാനുള്ളത് അത്രയേ ഉള്ളൂ ജെറുസലേം. പക്ഷെ ബാബിലോൺ അങ്ങനെയല്ല. ബാബിലോൺ എന്ന് പറയുന്നത് ഒരു വേറൊരു ലോകമാണ്. ഇറ്റ്സ് അനദർ വേൾഡ്. തിരുവല്ലയിൽ നിന്ന് ഒരുത്തനെ ന്യൂയോർക്കിലോട്ട് പഠിച്ചു നോക്കാൻ ചിന്തിക്കും. അതുപോലെയാണ് യെരുശലേമിൽ നിന്ന് ഒരുത്തനെ ബാബിലോണിൽ കൊണ്ടുപോയി വരുന്നത്. ആ സാഹചര്യത്തിൽ അവൻ എങ്ങനെ ജീവിച്ചു എന്നുള്ളതാണ് ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. ദാറ്റ്സ് വാട്ട് ഐ വാണ്ട് ടു സേ, യാ ദാറ്റ്സ് വാട്ട് ഐ വാണ്ട് ടു സേ വെരി സ്പെസിഫിക്കലി. എന്താണ്, എങ്ങനെ അവൻ അവിടെ ജീവിക്കാനൊരു തീരുമാനിച്ചു? ഒന്നാമത് നമുക്ക് മനസ്സിലാക്കണം, ഇവരൊരു നമ്മൾ ഈ അപ്പൻ്റെയും അമ്മയുടെയും പള്ളിയുടെയും എല്ലാം പശ്ചാത്തലത്തിൽ നിന്നും പഠിച്ചു തറപ്പെടുക. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ ഒരു വലിയൊരു പോസ് അല്ലെങ്കിൽ ഒരു ഒരു പ്രിവിലേജായിട്ട് ചിലപ്പോൾ ചിന്തിച്ചേക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ നോട്ട് ഓർഡിനറി പീപ്പിൾ. അവിടെ പറഞ്ഞിരിക്കുന്നത് ഡാനിയൽ ചാപ്റ്റർ 1:3, അനന്തരം രാജാവ് തൻ്റെ ഷണ്ണന്മാരിൽ പ്രധാനിയായ അശ്പനാസിനോട്, ഇസ്രായേൽ മക്കളിൽ രാജസന്തതിയിലും കുലീനന്മാരിലും വെച്ച് അംഗഭംഗമില്ലാത്തവരും സുന്ദരന്മാരും സകലജ്ഞാനത്തിലും നിപുണന്മാരും അറിവിൽ സമർത്ഥരും വിദ്യാപരിജ്ഞാനികളും രാജധാനിയിൽ പരിചരിപ്പാൻ യോഗ്യരുമായ ചില ബാലന്മാരെ വരുത്തുവാനും അവരെ കൽദയുടെ വിദ്യയും ഭാഷയും അഭ്യസിക്കുവാനും കൽപ്പിച്ചു. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഞാൻ നിങ്ങൾ പറഞ്ഞത് ഇവര് ഒരു കഴിവില്ലാതിരുന്ന ആളുകളല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഇവര് റോയൽ ഫാമിലിയിൽ നിന്നുള്ളവരാണ്, രാജസന്തതിയിൽ നിന്ന്. അവ എല്ലാം നല്ല പശ്ചാത്തലത്തിൽ വളർന്നവരാണ്. രാജസന്നതിയിൽ അല്ലെങ്കിൽ രാജസന്തതിയിലും കുലീനന്മാരിലും അംഗഭംഗമില്ലാത്തവരും സുന്ദരന്മാരും സകല ജ്ഞാനത്തിലും നിപുണന്മാരും ഇവർ അവിടെ തന്നെ യെരുശലേമിൽ തന്നെ ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കുന്ന പാർട്ടികളാണ് പിള്ളേർ. അല്ലെങ്കിൽ എല്ലാ
നോളജിൽ അഗ്രഗണ്യരായ അല്ലെങ്കിൽ ബെസ്റ്റ് സ്റ്റുഡൻസ് ആയിരുന്നു അവരെല്ലാം. അവർക്ക് ഇഷ്ടംപോലെ നല്ല കഴിവുകളുള്ള പിള്ളേരാണ്, ടാലൻ്റഡ് ആണ്, ഹൈലി ടാലൻ്റഡ് ആണ്. ഇവരെ ഇപ്പൊ എങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്? രാജാവിന്റെ അതായത് ബാബിലോണിലേക്ക് കൊണ്ടുവന്നു. ബാബിലോണിലേക്ക് കൊണ്ടുവന്നിട്ടും അവരെ എവിടെ ആക്കിയിരിക്കുന്നു അറിയാമോ? രാജധാനിയിലാണ്, രാജാവിന്റെ സന്നിധി നിൽക്കാൻ വേണ്ടിയാണ്. കഴിക്കുന്നവിടുന്ന രാജകീയ ഭക്ഷണം, പാലസിൽ നിന്നാണ് ഭക്ഷണം. അപ്പൊ നമ്മളൊരു പക്ഷെ പറയുമായിരുന്നു, ഓ ദൈവത്തിന്റെ ഓരോ പദ്ധതി എന്തൊരു അല്ലേ. ആ യെരുശലേമിൽ കിടന്ന് ഇങ്ങനെ വിഷമിക്കുന്നതിനേക്കാൾ പലപ്പോഴും നമുക്കുള്ളൊരു ചിന്ത എന്നറിയാമോ? യെരുശലേമിൽ നിന്ന് ബാബിലോണിലേക്ക് കൊണ്ടുപോകുന്നപ്പോ നമ്മൾ പറയുന്നത്, അതായത് ഇപ്പം തിരുവല്ലായി ചെറുതിനെ ന്യൂയോർക്കിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ എല്ലാം പറയുന്നത് ദൈവവനെ അനുഗ്രഹിച്ചു എന്തോ അനുകൂലം എന്തോ ആയിരുന്നു. പക്ഷേ യെരുശലേമിൽ നിന്ന് ബാബിലോണിൽ ചെന്ന വിശ്വാസികൾ അങ്ങനെ നമ്മളെ പോലെ ആത്മീയ കാഴ്ചപ്പാടില്ലാത്തവരല്ലായിരുന്നു. ധനവും സമൃദ്ധിയും ഒന്നും അവരെ സ്വാധീനിച്ചില്ല. 130 സങ്കീർത്തനത്തിൽ സിയോനെ ഓർത്തപ്പോൾ ഞങ്ങൾ കരഞ്ഞു. അവരുടെ പഴയ ജീവിതത്തെ ഓർത്തപ്പോൾ, അവിടുത്തെ ദൈവ സാന്നിധ്യത്തെ ഓർത്തപ്പോൾ, അവിടുത്തെ ദൈവാലയത്തെ ഓർത്തപ്പോൾ, അവിടുത്തെ ജീവിതത്തെ ഓർത്തപ്പോൾ, അവിടുത്തെ ആത്മീയതയെ ഓർത്തപ്പോൾ, ഈ പട്ടണത്തിൽ താമസിക്കുന്ന എല്ലാ സുഖ സൗകര്യങ്ങളെക്കാളും വലുത് അവരവരുടെ കഴിഞ്ഞ കാലത്തെ സ്പിരിച്വാലിറ്റിയാണ്. നമ്മൾ നേരെ തിരിച്ചാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നുണ്ടോ? നമ്മളെല്ലാം പറയുന്നത് നിങ്ങൾ രക്ഷപ്പെടുന്ന എനിക്ക് ഈ തലമുറയിലെ പിള്ളേരോട് ഭയങ്കര സഹതാപമാണ്. ആത്മീകമായും അല്ലാതെയാണെങ്കിൽ ഒന്ന്, ഇവരെന്നെ ഭയങ്കര നോളജ് ഉള്ള പിള്ളേരാണ്. ഇപ്പോഴത്തെ തലമുറ ഭയങ്കര അറിവാകുന്നതേ, അല്ലെങ്കിൽ ഭയങ്കര വിജ്ഞാനികളാണ് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. ഒരു കാര്യം, ഇപ്പോഴത്തെ പിള്ളേർ പൊട്ടന്മാരാണ്. ശരിക്കും അറിവുകളൊക്കെ ഉണ്ടായിരുന്നത് പല ആൾക്കാരാണ്. ഈ പിള്ളേർക്ക് ആർക്കെങ്കിലും മരത്തേക്കാരെ അറിയാവും? നമ്മുടെ ജോക്ക് ഇവർക്കുള്ളത് കുറച്ച് ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ, നോളജ് അല്ല ഇവർക്കുള്ളത്. എന്താണ് ഇൻഫർമേഷനാണ്. പിന്നെ മോളെ വീട്ടിൽ ചെല്ലുമ്പോൾ ലൈവായിട്ട് ചിക്കനെ കാണിച്ചു തരാമെന്നല്ല പറഞ്ഞിട്ടുള്ളത്. സൂപ്പർ മാർക്കറ്റിൽ ഫ്രീസറിൽ ഇരിക്കുന്ന ചിക്കനെ അല്ല അവർ കണ്ടിട്ടുള്ളത്. ഇവർക്ക് എന്താ ഒരു ജീവിത അനുഭവങ്ങളുള്ളത്? നമ്മളിപ്പോ പറയുമല്ലോ, എന്നെ ഇളന്നിളഞ്ഞ നാല് കാലേ നിൽക്കുമെന്ന് നമ്മൾ പറയുമല്ലോ. ശരിയാണ്, കാര്യം അങ്ങനെയാണ് നമ്മൾ വളർന്നത്. പക്ഷെ ഇവരെ ഇളഞ്ഞ നാല് കാലയിലല്ല, രണ്ട് കാലയിലും 8 ഉണ്ടെങ്കിൽ ഇവർക്ക് നിൽക്കാൻ പറ്റില്ല. അതിനുള്ള കപ്പാസിറ്റി ഇല്ല, ഒരു സ്ട്രെസ് അനുഭവിക്കാനുള്ള കഴിവില്ല. ബസിന്റെ ബോർഡ് നോക്കി ബസ്സിൽ കയറാൻ പോലും അറിയില്ല. എന്നുവെച്ചത് ഞാനവിടെ കുറച്ച് കാണിക്കുന്നതല്ല, നമ്മൾ ചിന്തിക്കുന്നത് പോലെ ഇവര് ഈ ഇൻഫർമേഷൻ അവർക്ക് കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുള്ളൂ. അതേ ഉള്ളല്ലോ, ഈ ബുക്ക് നോളജോ ഇല്ല. ഇപ്പൊ എന്താണ് ഡിജിറ്റൽ നോളജ് അല്ലാതെ എന്താ ഇവർക്കുള്ളത്? എന്താ ഉള്ളത്? അതിനാണ് നിങ്ങൾ വലുതായിട്ട് കാണുന്നത്. ഒരു IPC വളർന്ന ചെറുക്ക് വളർന്നു ഒരു ചെറുക്കനോട് ഞാൻ ഒരിക്കല് ഇപ്പോഴല്ല 26 മുമ്പ് എണ്ണാവുന്ന. അപ്പം ഈ ചെറുക്കന് ഭയങ്കര തല്ലിപ്പൊളിയാണ്. ഈ മോട്ടോർ ബൈക്ക് ഇങ്ങനെ റേസ് ചെയ്ത് 25 മുമ്പ് റേസിംഗ് മോട്ടോർ ബൈക്ക് ഉപയോഗിച്ച് ഇങ്ങനെ നടക്കുന്ന ഒരു ചെറുക്കന്. അപ്പം ഇവൻ്റെ അപ്പൻ എപ്പോഴാണ് പറയും, സാറേ ഒന്ന് സംസാരിക്കണം മോനോട്. ഞാൻ സംസാരിക്കാൻ തയ്യാറാണ്, പക്ഷെ ഇവിടെ നിന്ന് തന്നെ ഒളിവിൽ മോട്ടോർ ബൈക്ക് വീൽ ചെയ്ത് എടുത്തെടിച്ച് താഴെ വീണ് ദേഹമെല്ലാം ഒളിഞ്ഞ് പെയിൻറ്റ് പോയി കിടക്കുമ്പോൾ ഞാൻ പോയി കണ്ടു. കളി എണീറ്റ് പോകത്തില്ല. കണ്ട് സംസാരിച്ചപ്പോൾ ഇവരെന്നോട് ചോദിക്കുക, അങ്കളെ മോശമായിരുന്നു നോഹയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്? മോശമായിരുന്നു നോഹയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്? അതാണ് അവൻ്റെ നോളജ്. നിങ്ങളെ പിള്ളേരോട് ചോദിച്ചാൽ ഇതൊക്കെ ചോദിക്കുമല്ലേ. ആ ഞാൻ ഭയങ്കര ഷോക്ക്ഡായിപ്പോ. പിന്നെ ആ ഷോക്ക് മാറിയതെന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു 5 മുമ്പ് 5-6 മുമ്പ് ഞാനൊരു ഫാമിലി പ്രസന്റ് ഞങ്ങൾ കൊച്ചുകൾക്കനെയാണ് കല്യാണം കഴിച്ച് കുറച്ചായുള്ളൂ. സംസാരിക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഇതുപോലെ വായിച്ചു പ്രാർത്ഥനയുള്ള IPC ഭാര്യയും ഭർത്താവും മക്കളും എല്ലാവരും ഒരുമിച്ച് വായിച്ചു പ്രാർത്ഥനയുള്ള ഒരു വീട്ടിലെ ഒഴിവാക്കാനാണ്. കൊച്ചിനെ തൊട്ട് ബന്ധിക്കോസി വളർന്നതാണ്. അവനോട് ചോദിക്കുക, അച്ഛാ അപ്പം മക്കളുടെ കാലത്തിൽ മോളി ആയിരിക്കും യേശുവിൻ്റെ അപ്പം? ഞാൻ ചിന്തിച്ചു രണ്ടു പേരും കൂടെ കാരണം. അപ്പോഴേ എൻ്റെ പഴയ ഷോക്ക് മാറി, പുതിയൊരു ഷോക്ക് കിട്ടിയത്. എന്ത് നോളജാണ് ഇവർക്കുള്ളത്? നിങ്ങൾ എന്ത് നോളജാണ് ഇപ്പോൾ അവർക്ക് കൊടുത്തത്? എന്ത് നോളജാണ് കൊടുത്തത്? അവിടെ ഇവിടെ എന്താ കാണുന്നത്? ദാനിയൽ അവിടെ പോയിരിക്കുന്ന 4 പ്രധാനമായിട്ടും അവിടെ പറഞ്ഞിരിക്കുന്നത്. ദാനിയൽ അവിടെ കൂട്ടത്തിൽ ദാനിയൽ, ഹനനയ, മിഷായേൽ, അസറയ എന്നീ യഹൂദ പുത്രന്മാര് ഉണ്ടായിരുന്നു.
ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ദൈവത്തെക്കുറിച്ച് ഒരു വലിയൊരു ബോധ്യം ഉണ്ടായിരുന്നു. അവർ ഏത് യൂണിവേഴ്സിറ്റി പഠിക്കുക, അവർ ബാബിലോണിയൻ യൂണിവേഴ്സിറ്റി പഠിക്കുകയാണ്. എൻ്റെ ആൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള സാഹചര്യമാണ്. പക്ഷെ അവരവരുടെ നമ്മൾ പറയുന്ന മൂട് മറന്നില്ല എന്ന് പറയുന്നത്, മൂട് എന്ന് പറയുന്നത് എം ഡബ്ല്യു ഡി അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇന്നത് റൂട്ട് റൂട്ട്. കാര്യം അതിനെക്കുറിച്ച് അവർക്ക് ഒരു അഭിമാനമുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള വലിയ കാര്യം നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തന്നെ ഈ പിള്ളേരോട് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ ഒന്നിനു കൊള്ളത്തിലാണ്. നമ്മൾ തന്നെ പറയുന്നത് നമ്മുടെ സഭകളെ കുറിച്ച് വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുന്നത്. പിന്നെ നമ്മൾക്ക് എങ്ങനെ ഇതിനോട് അഭിമാനം ഉണ്ടാകുന്നത്? എന്നാൽ ഡാനിയൽ, ഹനനയ, മിഷായൽ, അസറയ എന്ന് പറയുന്ന ഈ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരെവിടെ നിന്ന് വന്നെന്നും അവരുടെ പൈതൃകം എന്താണെന്നും അവരുടെ ഹെറിറ്റേജ് എന്താണെന്നും അറിയാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത് അവരുടെ ഹെറിറ്റേജ്. കുഞ്ഞുങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ പിതാക്കന്മാരെ, അത് നിങ്ങൾ അപ്പന്മാർ പറഞ്ഞെങ്കിൽ അപ്പന്മാരെയാണ് ഞാൻ പറയുന്നത്, പക്ഷെ എങ്കിലും ഞാൻ പറയുന്നത് കുഞ്ഞുങ്ങളെ പ്ലീസ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഒരു ഒരു ഭയങ്കര ഒരു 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 ഹെറിറ്റേജ് ഉണ്ട്, ഒരു നല്ല ഹെറിറ്റേജ് നിങ്ങൾക്കുണ്ട്. പെന്തിക്കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര മോശമൊന്നുമല്ല. പെന്തിക്കോസിൻ്റെ ഹെറിറ്റേജ് എന്ന് പറഞ്ഞാൽ അത്ര മോശമായ കാര്യമൊന്നുമല്ല. ഇപ്പോഴത്തെ കാര്യമൊന്നും ഞാൻ പറയുന്നത് നമ്മുടെ പിതാക്കന്മാരുടെ കാലത്ത് അവരുടെ ആളുകൾക്ക് ബഹുമാനം ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? അവർ കള്ളം പറയത്തില്ല, കള്ളം പറയത്തില്ല. ഞാൻ ഒരിക്കലെ ഗുഡ് ന്യൂസിനെ അവിടെ കൂടി ഞാൻ ഓരോ സംസാരിച്ചപ്പോഴത്തേക്ക് ഒരു പ്രാവശ്യം പറഞ്ഞു, 1940s ഒരു കോടതിയിൽ ഒരു പെന്തിക്കോസുകാരനെ പോലീസ് വിളിച്ചുകൊണ്ട് സാക്ഷി പറയാൻ കൊണ്ടുപോയി. അയാൾ തെറ്റൊന്നും ചെയ്തല്ല, സാക്ഷി പറയാം. സാക്ഷി പറയാൻ പറ്റുമ്പോൾ ജഡ്ജി ചോദിച്ചു, എന്താ താൻ എന്താ കണ്ടത് പറയണോ എന്ന് പറഞ്ഞു. അപ്പോൾ അയാളെല്ലാം ഡിസ്ക്രൈബ് ചെയ്തു, ഈ താൻ പറയുന്നത് സത്യമാണ് ഞാൻ എങ്ങനെ അറിയുന്നത് എന്ന് ജഡ്ജി ചോദിച്ചു. ഞാൻ കള്ളം പറയത്തില്ല മുമ്പേ എന്ന് ഇദ്ദേഹം പറഞ്ഞു. അതെന്താ ഉള്ളൂ, ഞാൻ കള്ളം പറയാത്തത്, ഞാനൊരു പെന്തിക്കോസുകാരനാണ്. 1940s ജഡ്ജി എന്നെ പറഞ്ഞത്, ഓ ഇയാൾ പെന്തിക്കോസാണോ എന്നാ ഇയാൾ പറഞ്ഞ സത്യമാണ് അന്ന് പറഞ്ഞതാ, ഇന്നെങ്ങനായിരിക്കും നിങ്ങൾ ആലോചിക്കണം. അതാണ് പെന്തിക്കോസിന്റെ പാരമ്പര്യവും തുടങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പെന്തിക്കോസിന്റെ പാരമ്പര്യം മാത്രം മോശം പാരമ്പര്യം എന്ന് പറഞ്ഞു. ഞാൻ പെന്തിക്കോസ് ജനിച്ചോളന്നൊന്നുമല്ല, പക്ഷേ പെന്തിക്കോസിന്റെ പാരമ്പര്യം. ഞാൻ വാസ്തവത്തിൽ പെന്തിക്കോസ് ചരിത്രം എഴുതാനുള്ള കാരണം അതാണ്. ഐ റോട്ട് എ ബുക്ക് ഓൺ ദ ഹിസ്റ്ററി ഓഫ് പെന്തിക്കോസ്റ്റലിസം. ജോസ് മൈ റിസർച്ച്, ഞാൻ റിസർച്ച് ചെയ്തുണ്ടാക്കിയ ബുക്കാണ്. അപ്പോൾ ആ അത് അതിനകത്ത് നമുക്ക് അഭിമാനിക്കത്തക്കതായ ഒരു പാരമ്പര്യം ഉണ്ട്. ആ പാരമ്പര്യത്തിൽ വേണം ഈ കുഞ്ഞുങ്ങളെ വളർത്താൻ. ഇവർ ഈ പാരമ്പര്യത്തിൽ വളർന്നവര്, ദാനിയലും അസറിയാം, ഹനനയാം, മിഷായൽ, അസറിയ, ഇവരൊക്കെ ആ പാരമ്പര്യത്തിൽ വളർന്നു. അതുകൊണ്ട് അവർക്ക് അത് കളയാൻ പറ്റില്ല. അവരുടെ പിതാക്കന്മാരെ കുറിച്ച് ഉള്ള വലിയ ഒരു, അല്ലെങ്കിൽ അവരുടെ അവരുടെ വിശ്വാസത്തെ കുറിച്ച്, അവരുടെ ഫെയ്ത്തിനെ കുറിച്ച്, അവരുടെ ലൈഫിനെ കുറിച്ച്, അവർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ്, അവർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എന്താണ്, എന്താണ് വിശുദ്ധി, ഇതൊക്കെ ഇവർക്കറിയാം. നല്ല ബോധ്യമുണ്ട്. എന്നാൽ ഇവരെ നശിപ്പിക്കാനായിട്ട് ഒത്തിരി കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഒന്ന്, ഇവരുടെ പേര് മാറ്റി. അതാണ് ലോകം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഡാനിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോഡ് ഈസ് മൈ ജഡ്ജ്, ദൈവം എൻ്റെ ന്യായാധിപതി എന്നാണ്. പക്ഷെ അവനെ വിളിച്ചിരിക്കുന്നത് ബേൽസെസർ എന്നാണ്. ബേൽസെസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാൽ ഈസ് മൈ ലോർഡ്, അവരുടെ ദൈവം ബാലാണ് എൻ്റെ ദൈവം എന്നാണ് അതിൻ്റെ അർത്ഥം. ഹനനയ അതേപോലെ തന്നെ യാ ഈസ് ഫേവേർഡ് എന്നാണ് ഹനനയ, പക്ഷേ അവനെ കൊടുത്ത പേര് ശത്രുക്ക് എന്നാണ്. അത് ചന്ദ്രദൈവവുമായിട്ട് ബന്ധപ്പെട്ടൊരു പേര്, എല്ലാം അവരുടെ ദൈവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പേരാണ്. മിഷായൽ ഐ എം സ്ട്രെങ്തൻഡ് ബൈ ഗാഡ് എന്നുള്ള അർത്ഥമാണ്. മേഷക് എന്ന് പറഞ്ഞാൽ ഐ ആം വീക്ക് എന്നാണ്, നേരെ ഓപ്പോസിറ്റ്. അസറയ എന്ന് പറയുമ്പോഴത്തേക്ക് യാ ഈസ് മൈ ഹെൽപ്പർ, അവിടെ അബേദ്നെഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ സ്ലേവ് ഓഫ് നെഗോ എന്നാണ്, നെഗോ അവരുടെ ഗോഡ്. പേരെല്ലാം മാറ്റിക്കളഞ്ഞു, ഐഡന്റിറ്റി മാറ്റിക്കളഞ്ഞു, പക്ഷേ ഇവരവരുടെ ഐഡന്റിറ്റി മാറ്റിക്കളഞ്ഞു. ഡാനിയൽ ഒരിക്കലും പറഞ്ഞില്ല ഞാൻ ബേൽസെസറാണ്, മറ്റവരൊക്കെ വിളിച്ചതാണ്. ഹസ്ബൻഡേസ് അല്ലെങ്കിൽ അവരുടെ കാര്യവിചാരകനും അല്ലെങ്കിൽ രാജാവും ഒക്കെ ബേൽസെസർ എന്ന് വിളിച്ചതാണ്. പക്ഷേ അവനവനെ ഒരിക്കലും എന്ത് ചെയ്തില്ല, ബേൽസെസറാണെന്ന് അവൻ വിളിച്ചില്ല. ലോകം എന്നെ വിളിക്കുന്നതല്ല ഞാൻ എന്നെ വിളിക്കുന്നത്, എനിക്ക് ദൈവവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഐഡന്റിറ്റി. ഇവരുടെ നാല് പേരുടെ ഐഡന്റിറ്റി ഗോഡ് റിലേറ്റഡ് ആയിരുന്നു. എല്ലായിടത്തും ഏൽ എന്നോ യാ എന്നോ പറയുന്നുണ്ട്. ഡാനിയൽ, ഹനനയ, അസറയ, മിഷായേൽ, ഗോഡ് റിലേറ്റഡ് ഐഡന്റിറ്റിയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലോകം കൊടുക്കുന്നത് ഗോഡ് വേൾഡ് റിലേറ്റഡ് ഐഡന്റിറ്റിയാണ്. അന്യദൈവങ്ങളെന്നൊന്നും നമ്മൾ പറയണ്ട.
സമയം കുറവായതുകൊണ്ട് ഞാൻ ഡിസ്ക്രൈബ് ചെയ്യാത്തത് ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ഞാൻ എന്നെ ഒരിക്കലും അങ്ങനെ കാണരുത്. ഞാന് നമ്മളൊക്കെ 15 വയസ്സുള്ളപ്പം യൂണിവേഴ്സിറ്റി പോകുന്ന പാർട്ടികളാണല്ലോ, അന്ന് പ്രീ ഡിഗ്രി ആണ്. ഹോസ്റ്റലിൽ താമസിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഞാൻ എന്നോട് സ്മോക്ക് ചെയ്യണം, മറ്റുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു സോറി, എന്നോട് കൊടുത്താൽ ഞാൻ അടിയന്തരാവസ്ഥ കഴിഞ്ഞ് തന്ന സമയമാണ്, അതുകൊണ്ട് റാഗിംഗ് ഒക്കെ നന്നായിട്ട് ഉണ്ട്. അവന്മാർ ബാക്കിയൊക്കെ ഞാൻ പറഞ്ഞ് ഇരിക്കട അവിടെ, അപ്പോൾ എവിടെ ആയിരിക്കണ്ടേ, അത് കസേര ഉണ്ടെന്നുള്ള രീതിയിൽ ഇരുന്നു. അന്നത്തെ റാഗിങ്ങിൻ്റെ ഞാൻ അങ്ങനെയൊക്കെ ഇരുന്നൊക്കെ കാണിച്ചു കൊടുത്ത്, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ചെയ്തു. പക്ഷേ സ്മോക്ക് ചെയ്യണം, ബാക്കിയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സോറി, ഐ കാനോട്ട് ഡു ദാറ്റ്. അപ്പോൾ ഞാൻ അവിടെ പറഞ്ഞു ഞാൻ പെന്തിക്കോസാണ് പോകും. അവർക്ക് മനസ്സിലായിട്ടില്ല കാര്യം, 45 വർഷം മുമ്പ്, ഇത് 45 ഇയേഴ്സ് ബാക്ക്, ആ അന്ന് പെന്തിക്കോസം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പഠിച്ച കോളേജിലൊന്നും ആർക്കും അറിയത്തൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഐ ഡോണ്ട് ബോദർ, ബട്ട് ഐ ടെൽ യു ഐ എം എ ചൈൽഡ് ഓഫ് ഗാഡ്, സോ ഐ കനോട്ട് ഡു ദീസ് തിങ്സ്. ദർ ആർ തിങ്സ് ദാറ്റ് ഐ ക്യാൻ ഡു, ബട്ട് ദർ ആർ തിങ്സ് ദാറ്റ് ഐ കനോട്ട് ഡു. ഐ കനോട്ട് സ്മോക്ക്, ഐ കനോട്ട് ഡ്രിങ്ക്, ഐ കനോട്ട് വാച്ച് സിനിമ, ഐ കനോട്ട് ഡു ദിസ് ആൻഡ് ദാറ്റ്. ക്ലിയറായിട്ട് അവരോട് എൻ്റെ കാര്യം പറഞ്ഞു, ദിസ് ഇസ് മൈ ഐഡൻറ്റിറ്റി, ഐ എം എ ചൈൽഡ് ഓഫ് ഗാഡ്. അവരിത് മനസ്സിലാകാതെ അവൻ ഗോസ്പലാന്ന്, എന്നോട് അങ്ങനെ എന്നെ അങ്ങനെ വിളിച്ചോണ്ടിരുന്നു, അവൻ ഗോസ്പലാണ്. ഞാൻ പറഞ്ഞു എന്ത് വിളിച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ റിമെമ്പർ ദാറ്റ് ഐ എം എ ചൈൽഡ് ഓഫ് ഗാഡ്, ഡോണ്ട് കോൾ മീ ഫോർ ഫിലിം, ഡോണ്ട് കോൾ മീ ഫോർ movies and drink and smoke, don't call me because I cannot do that. I cannot do any of these things. അതുകൊണ്ട് എൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തി. ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തിയത് കൊണ്ടുണ്ടായ ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരിൽ പല ആളുകളും ഞങ്ങൾ പിരിഞ്ഞതിന് ശേഷം രക്ഷിക്കപ്പെട്ടു വന്നിട്ടുണ്ട്. രക്ഷിക്കപ്പെട്ട 35 വർഷത്തിന് ശേഷം അന്ന് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന കാദർ എന്ന് പറഞ്ഞു, കാദർ എന്നെ ഫോൺ ചെയ്തു, ഇപ്പോൾ കാദറ വിളിക്കുന്നു. 35 വർഷത്തിന് ശേഷം എൻ്റെ ഫോൺ നമ്പർ എടുത്തു, ടി വിയിൽ നിന്ന് ഞാൻ എൻ്റെ ടെലിവിഷൻ പ്രോഗ്രാം കണ്ടു. ഞാൻ ചോദിച്ചു എന്താ വിളിക്കാൻ കാര്യം, കാദറിനെ ടെലിഫോൺ ടി വി കണ്ടതാണ്. ടി വി കണ്ടിട്ട് പുള്ളിയുടെ വൈഫ്, ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി, ഞാൻ പറഞ്ഞു ചർച്ച വരാൻ പറഞ്ഞു, ഞാൻ പുള്ളിയെന്ന് ഞാൻ പോയി പ്രസംഗിക്കുന്ന ഒരു ചർച്ചയിൽ പുള്ളി വന്നു കഴിഞ്ഞിട്ട് എന്നോട് രഹസ്യത്തിൽ പറഞ്ഞു, പുള്ളി എൻ്റെ ഭാര്യ ഇങ്ങനെ അവിടെ കൂടി സ്നാനം മുങ്ങിയതാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. 35 വർഷത്തിന് ശേഷം ഇയാൾ എന്താ എന്നെ വിളിക്കാൻ കാര്യം, ജീവിച്ച സമയത്ത് അയാളുടെ മുമ്പിൽ എൻ്റെ സാക്ഷ്യം ഞാൻ നഷ്ടപ്പെടുത്തിയില്ല. അതാ 35 വർഷം കഴിഞ്ഞിട്ട് എന്നെ വിളിക്കാൻ കാര്യം. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, കോളേജിൽ പഠിക്കുമ്പോൾ, സ്കൂളിൽ പഠിക്കുമ്പോൾ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന രക്ഷിക്കപ്പെട്ട ആളാണ്, ഞാൻ രക്ഷിക്കപ്പെട്ട ആളാണെന്നുള്ളത് എൻ്റെ കൂടെ കൂടെ എല്ലാവരും അറിഞ്ഞു. കാര്യം എൻ്റെ ഡിഫറൻസ് അറിഞ്ഞു, ഞാൻ ആരാണെന്നുള്ളതിൻ്റെ വ്യത്യാസം പറഞ്ഞു, എൻ്റെ ഐഡൻറ്റിറ്റി മനസ്സിലാക്കി. കീപ്പ് ആൻ ഐഡൻറ്റിറ്റി. ഡാനിയൽ തന്നെ തന്നെ ഒരിക്കലും ബെൽസസർ എന്ന് വിളിച്ചില്ല. അവൻ പറഞ്ഞു, നോ, ഗോഡ് ഈസ് മൈ ചേർച്ച്, ഐ ഹാവ് എ ഗോഡ്ലി ഐഡൻറ്റിറ്റി. ഗോഡ്ലി ഐഡൻറ്റിറ്റി. ചിൽഡ്രൻ, കീപ് യുവർ ഗോഡ്ലി ഐഡൻറ്റിറ്റി വേർ എവർ യു ആർ. നിങ്ങൾ എവിടെയാണോ അവിടെ നിങ്ങളുടെ ഗോഡ്ലി ഐഡൻറ്റിറ്റി നിങ്ങൾ സൂക്ഷിക്കുന്നു. ഞാൻ തന്നെയല്ല, ദൈവം ദാനിയലിനെ വിളിക്കുമ്പോൾ ബെൽസസർ എന്നാണോ വിളിക്കുന്നത്? അല്ല, ഡാനിയൽ ഏറ്റവും പ്രിയ പുരുഷനായ ഡാനിയൽ എന്ന് വിളിക്കുന്നത്. ദൈവത്തിന് നിങ്ങളെ ലോകത്തിലുള്ള അച്ചീവ്മെന്റ്സുമായിട്ട് ബന്ധപ്പെടുത്തി അറിയത്തില്ല. നിങ്ങൾ ആരുടെ കൂടെ നടന്നാലും അതൊന്നും ദൈവത്തിന് വിഷയമല്ല. നിങ്ങളുടെ ഫ്രണ്ട്സ് എത്ര വലിയ ആൾക്കാരാണെങ്കിലും ദൈവത്തിനൊന്നും വിഷയമല്ല. എന്താണ് നിങ്ങളുടെ ഗോഡ്ലി ഐഡന്റിറ്റി എന്നാണ്, അത് മാത്രമേ നിലനിൽക്കത്തുള്ളൂ. ആള് കളിക്കാൻ പോയിട്ടൊന്നും അർത്ഥമൊന്നുമില്ല. നിങ്ങൾ പ്രസിഡന്റ് ആണോ സെക്രട്ടറി ആണെന്നൊന്നും ദൈവത്തിന് അറിയത്തില്ല. ദൈവത്തിനറിയാവുന്നത് ഇവൻ എൻ്റെ മകനാണ്, ഈസ് മൈ ചൈൽഡ്. ആ ഐഡന്റിറ്റി കളയരുത്, ആ ഐഡന്റിറ്റി കളയാതെ ജീവിക്കാൻ പഠിക്കണം. നിങ്ങൾ എന്തെല്ലാം വലിയ ആളായാലും നിങ്ങൾ ദൈവവേദനല്ലെങ്കിൽ പിന്നെ എന്തായിട്ടാ കാര്യം? ഇറ്റ്സ് നത്തിങ് ലൈക്ക് ദാറ്റ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇവിടെ പിന്നെ അവരോട് പറയുന്നത്, അവരുടെ ഭാഷ പഠിപ്പിക്കാനായിട്ട്, അതായത് അവരോട് പറയുന്ന രാജാവ് അവരോട് പറയുന്നത് അവരെ കൽദയരുടെ ഭാഷ അഭ്യസിപ്പിക്കാനായിട്ട്. അത് ലോകത്തിൻ്റെ വലിയൊരു ഒരു പ്രശ്നമാണ്. ലോകം നമ്മളെ ലോകത്തിൻ്റെ ലാംഗ്വേജ് പഠിപ്പിക്കും. ലോകത്തിൻ്റെ ലാംഗ്വേജ് പറയുമ്പോഴത്തേക്ക് ലോകത്തിന് ഇപ്പം ഇംഗ്ലീഷോ മലയാളമോ ഒന്നും അല്ല ഉദ്ദേശിക്കുന്നത്. ലോകം പറയും പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ, അത് ലോകത്തിൻ്റെ ഭാഷയാണ്. പക്ഷെ ഇന്നത്തെ പ്രശ്നം, പെന്തിക്കോസ്തുകാരെല്ലാം ലോകത്തിൻ്റെ ഭാഷ പഠിച്ചിരിക്കുകയാണ്. ലോകത്തിൻ്റെ ഭാഷ, ലീവ് ഇറ്റ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ലാംഗ്വേജ് ഉണ്ട്. My God shall supply all my needs according to his riches in glory. അത് ദൈവത്തിന്റെ ഭാഷയാണ്. നമ്മൾ പറയുന്നത് എന്താണെന്ന്, നമ്മൾ നമുക്ക് എല്ലാം സൂക്ഷിച്ചു വെച്ചെങ്കിലേ
നമുക്ക് കാണത്തുള്ളൂ. വെല്ലോനെയും നോക്കിയാൽ നമ്മുടെ കാര്യം അവതാളത്തിലാകും. വെല്ലോനെ നോക്കുന്നതാണ് സ്വർഗത്തിൽ പ്രതിഫലം കിട്ടുന്നത്, സ്വർഗത്തിൽ പ്രതിഫലം കിട്ടുന്നത്. അപ്പനെയും അമ്മയും നോക്കാത്ത ആളുകളുണ്ട്. വെല്ലോനെയും പോയിട്ട് അപ്പനെയും സ്വന്തം അപ്പനെയും അമ്മയും നോക്കത്തില്ല. നീ ചെക്ക് എന്തെങ്കിലും കിട്ടാമെന്ന് വെച്ചോണം, നീ എന്നാ മതി ഇപ്പൊ കിട്ടും. ലോകത്തിന്റെ ഭാഷ പഠിക്കരുത്. ഇതിനുശേഷമുള്ള അവരുടെ പ്രശ്നം പോലെ അനുഭവിച്ച കാര്യം എന്നറിയാമോ, അവർക്ക് പക്ഷേ രാജസന്നിധിയിൽ നിന്നുള്ള ഭോജനം, നോ, ദേ വേർ ഫെഡ് ബൈ ദ കിങ്സ് പാലസ്, കിങ്സ് പാലസിൽ നിന്ന്, കിങ്സ് ടേബിളിൽ നിന്നാണ് അവരെ ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത്. കിങ്സ് ടേബിളാണ്. പക്ഷെ കിങ്സ് ടേബിളിലെ ഫുഡിന്റെ പ്രശ്നം, ഒന്ന്, ദേ നീഡ് ടു ഡ്രിങ്ക് വൈൻ ആൻഡ് ഓൾസോ ദേ നീഡ് ടു ഈറ്റ് ദ ഫുഡ് ദാറ്റ് വാസ് ഓഫേർഡ് ടു ദി ഗോഡ്സ്, ദി അദർ ഗോഡ്സ്. ഡാനിയൽ അവിടെ എഴുതിയിരിക്കുന്നത് പറയുന്നത്, എന്നാൽ രാജാവിന്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കയില്ല എന്ന് ദാനിയൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. ഹി റിസോൾവ് എന്ന് പറഞ്ഞൊരു വാക്കാ റിസോൾവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ പണി ചെയ്യുന്ന നമ്മൾ പറഞ്ഞാൽ പറയുന്നത് അങ്ങനെ ഒരു പ്രസ്ഥാനം ഉദിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചത്താലും ഞാൻ ഇത് ചെയ്യത്തില്ലെന്ന് അവൻ തീരുമാനിച്ചു. He is resolved that he will not defile himself. ഇതാണ് കുഞ്ഞുങ്ങളെ ഹോളിനെസ് എന്ന് പറയുന്നത്. ചത്താലും ഞാൻ എന്നെ തന്നെ അശുദ്ധമാക്കയില്ല. അങ്ങനൊരു ഡിസിഷൻ നിങ്ങൾ എടുക്കണം. ചത്താലും ഞാൻ എന്നെ തന്നെ അശുദ്ധമാക്കുകയില്ല എന്നൊരു ഡിസിഷൻ. ഇതൊരു ലോങ് ബൈബിൾ സ്റ്റഡിയാണ്. അപ്പൊ അതിന്റെ ആദ്യത്തെ ഒരു ചെറിയ രീതി മാത്രം ഞാൻ പറയാണ്. ചത്താലും ഞാൻ എന്നെ തന്നെ അശുദ്ധമാക്കയില്ല എന്ന് അവൻ തീരുമാനിച്ചു. അവരുടെ പൈതൃകത്തെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ജെറമയാല പുസ്തകത്തിലേക്ക്, ഞാൻ ഡാനിയലിന്റെ കാര്യം ഇവിടെ വിടുകയാണ്. ഒത്തിരി അതിനെ കുറിച്ച് പറയാനുണ്ട്, സമയമില്ല. ജെറമയാലയുടെ പുസ്തകത്തില് നമ്മൾ അതിന്റെ ചാപ്റ്റർ 35 വരുമ്പോഴത്തേക്ക്, 35 അധ്യായം വായിക്കുമ്പോൾ അവിടെ രണ്ടാമത്തെ വാക്യത്തിൽ ജെറമയാല കർത്താവ് പറയണം, നീ രേഖാബ്യ ഗ്രഹത്തിന്റെ അടുക്കൽ ചെന്ന് അവരോട് സംസാരിച്ച് അവരെ യഹോവയുടെ ആലയത്തിൽ ഒരു മുറിയിൽ കൊണ്ടുചെന്ന് അവർക്ക് വീഞ്ഞ് കുടിപ്പാൻ കൊടുക്കുക. ഞാനിത് വായിച്ചപ്പോൾ ഞെട്ടിപ്പോയി. പ്രവാചകനോട് പറയുകയാണ്, എന്തോ അവന്മാരെ വിളിച്ചിട്ട്, അത് എവിടെ? യഹോവയുടെ ആലയത്തിൽ. സഭാഹോളിൽ കൊണ്ടുപോയിട്ട് അവർക്ക് എന്തോ കൊടുക്കാൻ, വീഞ്ഞ് കൊടുക്കാൻ. ജെറമയായോട് പ്രവാചകനോട് പറയുക, ജെറമയാല കർത്താവ് പറഞ്ഞു കഴിഞ്ഞ് കർത്താവ് അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ രേഖാബിയ ഗ്രഹത്തിലേക്ക് താഴോട് വായിക്കുമ്പോഴത്തേക്ക് വേഴ്സ് 5 പിന്നെ ഞാൻ രേഖാബിയ ഗ്രഹക്കാരുടെ മുമ്പിൽ വീഞ്ഞ് നിറച്ച കുടങ്ങളും പാനപാത്രങ്ങളും വെച്ച് അവരോട് വീഞ്ഞ് കുടിപ്പിക്കുന്നു പറഞ്ഞു. അവിടെ അടുത്തതാണ് ചേൺ സംഭവിക്കുന്നത്, സ്റ്റോറി ചേൺ ചെയ്യുക. അതിന് അവർ പറഞ്ഞത്, ഞങ്ങൾ വീഞ്ഞ് കുടിക്കയില്ല. രേഖാബിന്റെ മകനായി ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട്, നിങ്ങൾ ചെന്ന് പാർക്കുന്ന ദേശത്ത് ദീർഘായുസ്സോളം ഇരിക്കേണ്ടതിന് നിങ്ങളും നിങ്ങളുടെ മക്കളും ഒരിക്കലും വീഞ്ഞു കുടിക്കരുത്, വീട് പണിയരുത്, വിത്ത് വിതയ്ക്കരുത്, മുന്തിരിത്തോട്ടം ഉണ്ടാക്കരുത്, ഈ വക ഒന്നും നിങ്ങൾക്കുണ്ടാകരുത്, നിങ്ങൾ ജീവപര്യന്തം കൂടാരങ്ങൾ പാർക്കണം എന്നിങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും പുത്രന്മാരും പുത്രിമാരും ഞങ്ങളുടെ ജീവിതകാലത്ത് ഒരിക്കലും വീഞ്ഞു കുടിക്കുകയോ പാർപ്പാൻ വീട് പണിയുകയോ ചെയ്യാതെ രേഖാവിന്റെ മകനായി ഞങ്ങളുടെ പിതാവായ യോനാദാബ് ഞങ്ങളോട് കൽപ്പിച്ച സകലത്തിനും അവന്റെ വാക്ക് കേട്ട് അനുസരിച്ചു വരുന്നു. ഞങ്ങൾക്ക് മുന്തിരിത്തോട്ടവും വീടും വയലുമില്ല. ഞാൻ കോരി തരിച്ചുപോയി വാക്യങ്ങൾ വായിച്ചപ്പോൾ. കോരി തരിച്ചുപോയി നമ്മൾ പറയുമല്ലോ. എന്താ പറയുന്നത്? വീഞ്ഞു കുടി, ഒരു യഹൂദൻ വീഞ്ഞു കുടിക്കരുതെന്നൊന്നുമില്ല. ഒരു നോർമൽ ജീവനെ സംബന്ധിച്ചിടത്തോളം അവൻ, ഇവര് നാസീവ്രതക്കാരനൊന്നും അല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. നാസീവ്രതസ്ഥൻ വീഞ്ഞു കുടിക്കരുതെന്നുണ്ട്. അല്ലാത്തൊരാൾക്ക് വീഞ്ഞു തുടങ്ങുമ്പോഴത്തേക്ക് ഇത് ഇനോ അവരുടെ നോർമൽ ഡ്രിങ്കായിട്ട് അവർ കാണുന്നത് വീഞ്ഞിന്. പക്ഷെ അവർ പറഞ്ഞ് ഞങ്ങൾ കുടിക്കത്തില്ല. എന്താ? ഞങ്ങളുടെ പിതാവ് യോനാദാവ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കുടിക്കരുതെന്ന്. അതുകൊണ്ട് ഞങ്ങൾ കുടിക്കത്തില്ല, ഞങ്ങൾ വീട് പണിയത്തില്ല. വീട് പണിയത് തെറ്റാണോ? ആണോ? അല്ല. നിലങ്ങളെ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിത്ത് വിതയ്ക്കുന്നത് തെറ്റാണോ? അല്ല. തെറ്റാണോ ശരിയാണോ എന്നുള്ളതല്ല അവർ പറയുന്നത്, ഞങ്ങളുടെ പിതാവ് പറഞ്ഞിട്ടുണ്ട് ചെയ്യരുതെന്ന്. ഇന്ന് പെന്തിക്കോസുകാരനോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആര് സമ്മതിക്കും? നമ്മൾ ചോദിക്കുന്നോ അതിനകത്ത് എന്താ തെറ്റ്? എന്തോ ബ്രദർ അതിനകത്ത് തെറ്റ്. എന്താ തെറ്റ്? തെറ്റാണോ ശരിയാണോ എന്നുള്ളതല്ലേ ചോദ്യം. ഞങ്ങളുടെ പിതാക്കന്മാര് വെച്ച ഒരു അതിരമാണ്.
ഞങ്ങളുടെ പിതാക്കന്മാർ പറഞ്ഞതിന് ഓരെ അപ്പുറത്തേക്ക് ഒരു ഒരു ഇഞ്ച് അകലത്തേക്ക് അപ്പുറത്തേക്ക് മറികടക്കാൻ ഞങ്ങൾ പോവുകയില്ല. What our father has told us, we are obeying it. There is no other reason. അവര് പറഞ്ഞില്ല വീഞ്ഞു കുടിക്കുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ നരം വിതയ്ക്കുന്നത് അല്ലെങ്കിൽ വീട് പണിയുന്നത് തെറ്റാണെന്നൊന്നും അവർ പറഞ്ഞില്ല. തെറ്റോ ശരിയോ എന്നുള്ളതല്ല ഇന്നത്തെ വിഷയം. ഡിസിപ്ലിൻ എന്ന് പറയുന്നത് തെറ്റും ശരിയും നോക്കിയല്ല. ഡിസിപ്ലിൻ തെറ്റിനും ശരിക്കും ഒക്കെ അപ്പുറത്താണ്. പൗലോസ് പറയുന്ന ഒരു വാക്കുണ്ട്, സകലത്തിനും എനിക്ക് കർത്തവ്യം. എവറിതിങ് ഈസ് ലോഫുൾ ബട്ട് എവറിതിങ് ഈസ് നോട്ട് പ്രോഫിറ്റബിൾ. സകലത്തിനും എനിക്ക് കർത്തവ്യമുണ്ട്, പക്ഷെ സകലതും പ്രയോജനമുള്ളത് അല്ല. നിയമപരമായി നോക്കിയാൽ അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല ഞാൻ നോക്കുന്നത്. ഞാനത് ചെയ്യത്തില്ല. കാര്യം എന്താ? ഞങ്ങളുടെ പിതാക്കന്മാര് പറഞ്ഞു. പ്രിയമുള്ളവരെ, കുഞ്ഞുങ്ങളെ, ഫസ്റ്റ് ഓഫ് ഓൾ ടേക്ക് എ ഡിസിഷൻ ദാറ്റ് ഐ വിൽ നോട്ട് ഡിഫൈൽ മൈസെൽഫ്. എന്നെ തന്നെ, അതാണ് ഹോളിനെസ്. ദാറ്റ് ഈസ് വാട്ട് ഈസ് ഹോളിനെസ്. ഇത് കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് ഹോളിയായിട്ട് ഞാൻ മരിക്കേണ്ടി വന്നാലും ഞാൻ എന്നെ തന്നെ എന്ത് ചെയ്തില്ല, അശുദ്ധമാക്കി. ഐ വിൽ നോട്ട് ഡിഫൈൻ മൈസെൽഫ്. കുഞ്ഞുങ്ങൾ പറയുന്ന കാര്യം ഇതാണ്, അവരുടെ തന്നെ ഗ്രേബ്യ പുസ്തകം 12 അധ്യായത്തിന്റെ എന്ന് പറഞ്ഞൊരു വാക്യം ഒന്നും പറയുന്നൊന്നുമില്ല. അവർ പറയുന്നത് ബിക്കോസ് our father said that you shall not. That's all. നമ്മുടെ പിതാക്കന്മാരെ പാലിച്ചു പോകുന്നതായ ചില ഡിസിപ്ലിൻസ് ഉണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ ഞാൻ പഴഞ്ചനാണെന്ന് നിങ്ങൾ പറയുമായിരിക്കും. ഞാനൊരു പഴഞ്ചനാണ്. എനിക്ക് ഇത് മതി, ഞാൻ ഇങ്ങനെ ജീവിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അടുത്തൊന്നുമില്ല. പിതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഐ ജസ്റ്റ് വോണ്ട് ടു അക്സെപ്റ്റ് ദാറ്റ് ബിക്കോസ് ഇതാണ് എന്റെ പാരമ്പര്യം, ഇതാണ് വേദപുസ്തകത്തിന്റെ പാരമ്പര്യം. അതിനകത്ത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല. വാട്ട് ഈസ് റിട്ടൺ ഇൻ ദ വേർഡ് ഓഫ് ഗോഡ്, ഐ വിൽ നെവർ ഗോ ബിയോണ്ട് ദാറ്റ്. തെറ്റിന്റെ ശരിയും പ്രശ്നമല്ല. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പിതാക്കന്മാർ പറഞ്ഞ അതിൽ കടന്നുപോകും. പിതാക്കന്മാർ വെച്ചിരിക്കുന്ന അതിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, മാറ്റരുത്. ഇന്നിപ്പം പെന്തിക്കോസിന് അതിലില്ല, മതിലില്ല. ലോകം എവിടെയാണ്, സഭ ഏതാം ലോകം ഏതാം നമുക്കിപ്പോ തിരിച്ചറിയത്തില്ല. സഭയും ലോകവും ഇടകലർന്ന് കിടക്കുകയാണ്. ലോകം ഇങ്ങോട്ടും നമ്മൾ അങ്ങോട്ടും കയറി ഇറങ്ങി നടക്കുക. നമുക്ക് ഇന്ന് പറഞ്ഞു കൊടുക്കാൻ എത്ര പേരുണ്ട്, നമ്മുടെ നേതാക്കന്മാരിൽ എത്ര പേർക്ക് പറയാൻ പറ്റും ഇത് ലോകം ഇത് സഭ. യെരുശലേമിന്റെ ഏറ്റവും വലിയ പ്രശ്നം ദേവാലയം പണിയുന്നതിന് മുമ്പ് അവർ പണിത് എന്താണെന്ന് അറിയാമോ, മതിലാ പണിത്. സഭയ്ക്ക് ഇന്നില്ലാതിരിക്കുന്നത് മതിലാണ്. We need to build a wall. ലോകം എന്റെ ഭവനത്തെ, അത് എല്ലാം എന്റെ പേഴ്സണൽ ലൈഫിലേക്ക് ലോകം കടക്കാം. Love of money. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിന് മൂലകാരണം. പണമൊക്കെ ഇന്ന് പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ, മനുഷ്യൻ പണത്തിനോട് ചാകം നടക്കുകയല്ലേ. യു ആർ റോങ്. ബിക്കോസ് ദ ബൈബിൾ ക്ലിയർലി സ്പീക്ക് ദാറ്റ് ഈസ് ദ റൂട്ട് ഓഫ് എവറി ഈവിൾ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാര്യം നമ്മൾ കാണുന്നതെല്ലാം അതല്ലേ, ഓൾ ഫോർ മണി എന്നുള്ളതല്ല ഇന്നത്തെ പ്രശ്നം. എല്ലാം പണത്തിന് വേണ്ടി. പെന്തിക്കോസ് മതില് പണിയുക. A clear wall. This is world. This is church. I will not mix it. Mix it. അപ്പുറത്ത് പോക്കു. എന്റെ കാര്യം അത്രേ ഉള്ളൂ. നിനക്ക് അതാ വേണ്ടത് എങ്ങനെ അങ്ങോട്ട് പോക്കോളാനേ. അതിനെന്തിനാ ഇങ്ങോട്ട് കൊണ്ടിരുന്നത്? ഞങ്ങളുടെ പിതാക്കന്മാർ രേഖാബിൽ പറയാണ്, ഞങ്ങളുടെ പിതാവ് യോനാദാബ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പിതാക്കന്മാരെ ഫോളോ ചെയ്തതായ ഒരു പാതി. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സംഖ്യാപുസ്തകത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട്, കോരഹിൻ്റെ മത്സരത്തെക്കുറിച്ച്. നിങ്ങൾ പിന്നെ വീട്ടിൽ പോയി വായിക്കുക. അവിടെ എഴുതിയിരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ മാത്രം വായിക്കാം. അതിൻ്റെ 16 അധ്യായത്തിൻ്റെ 2 വാക്യത്തിൽ, ഇസ്രായേൽ മക്കളിൽ സഭാപ്രധാനികളും സംഘസദസ്യരും പ്രമാണികളുമായ 250 പുരുഷന്മാരെ കൂട്ടി കോരഹ്, ദാഥാൻ, അബീരാം,
എന്ന് പറയുന്നത് ഒന്നാം വാക്യത്തിലുണ്ട്. അവര് മോശയോട് മത്സരിച്ചോ മോശയ്ക്ക് അവരോട് വിരോധമായി കൂട്ടം കൂടി അതെല്ലാം പറയട്ടെ. അങ്ങനെ കൂട്ടം കൂടിയപ്പോൾ നാലാം വാക്യത്തിൽ ഇത് കേട്ടപ്പോൾ മോശ കവിഞ്ഞു വരും. ആത്മീയൻ അത്രയേ ഉള്ളൂ, എതിരുണ്ടാക്കിയാലും വഴക്കുണ്ടാക്കിയാലും എല്ലാം ആത്മീയൻ എന്താ ചെയ്തോളൂ, കവിഞ്ഞു വീഴും. അല്ലാതെ ഒരു കഥയ്ക്ക് മറ്റൊരു കഥ ഉണ്ടാക്കുകയും ആ കഥയ്ക്ക് മറ്റൊരു ഉപകഥ ഉണ്ടാക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഫേസ്ബുക്കിലൂടെയും മറ്റേ കൂടെ ഫൈറ്റ് ചെയ്യുകയും ചെയ്യുന്നതല്ല ആത്മീകന്റെ ജോലി. ആത്മീകന്റെ ജോലി ഒന്നേ ഉള്ളൂ, എന്താണ്? കവിഞ്ഞു വീഴുക. ആത്മീകനാണെങ്കിൽ അവൻ ആത്മീകനാണോ ഇല്ലയോ എന്ന് അറിയുന്ന അങ്ങനെ ഒരടിക്ക് മറ്റൊരടി, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്പയറ്റും മറ്റ് കാര്യങ്ങളും അല്ല ആത്മീകന്റെ ലക്ഷണം. മോശം കവിഞ്ഞു വീഴുക. അതുകൊണ്ട് ദൈവം പ്രവർത്തിച്ചു. ഹല്ലേലൂയ. അവര് നിങ്ങൾക്കറിയാമല്ലോ കോലഹിന്റെ മത്സരം എന്ന് പറയുന്നത്, കോലഹിന്റെ മത്സരത്തിനകത്ത് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കോലഹിനെയും അഭിനേതാവും ദാദാനും അവരെ എല്ലാവരെയും, അവർ പല ആളുകളാണ്, അവര് എല്ലാവരെയും ഭൂമി വിഴുങ്ങുന്നുണ്ട്. അങ്ങനെ ഭൂമി വിഴുങ്ങുക, ഭൂമി അവരെ വിഴുങ്ങുമ്പോൾ അവിടെ സംഭവിക്കുന്ന ഒരു കാര്യം ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ച ഒരു കാര്യമാണ്. മോശ കോലഹിനോട്, നീ നിന്റെ കൂട്ടവും നാളെ യഹോവയുടെ സന്നിധിയിൽ വരണം, നീയും അവരും അഹരോനും കൂടെ തന്നെ. അവരെല്ലാം അത് കഴിഞ്ഞിട്ട് കോലഹ അവിടെ 19-ാമത്തെ വാക്യത്തിൽ കോലഹ അവർക്ക് വിരോധമായി സർവ്വസഭയും സമാന കൂടാരത്തിന്റെ അടുക്കൽ വലിച്ചു കൂട്ടി, അപ്പോൾ യഹോവയുടെ തേജസ് സർവ്വസഭയ്ക്കും പ്രത്യക്ഷമായി. എന്നാല് 27-ാം വാക്യത്തിൽ അങ്ങനെ അവർ കോലഹ ദാദാൻ അബീരാം എന്നിവരുടെ വാസസ്ഥലത്തിനും ചുറ്റും നിന്ന് മാറിപ്പോയി. എന്നാൽ ദാദാനും അബീരാമും പുറത്തു വന്നു, അവരും അവരുടെ ഭാര്യമാരും പുത്രന്മാരും കുഞ്ഞുങ്ങളും താന്താങ്ങളുടെ കൂടാരവാതിൽക്കൽ നിന്നിരുന്നു. ഇവർ എഴുതിയിരിക്കുന്നത് ദാദാനും അബീരാമും പുറത്തു വന്നു, അവരും അവരുടെ ഭാര്യമാരും പുത്രന്മാരും കുഞ്ഞുങ്ങളും താന്താങ്ങളുടെ കൂടാരവാതിൽക്കൽ ഉണ്ടായിരുന്നു. പക്ഷേ കോലഹിന്റെ ഭാര്യയും മക്കളും ഉണ്ടായിരുന്നുണ്ട് പറയുന്നില്ല. ശ്രദ്ധിച്ചോ കാര്യം, എന്തറിയാമോ? കോലഹിന്റെ അബിനാദാവിന്റെ മക്കൾ പറഞ്ഞു ഞങ്ങളുടെ അപ്പൻ പറഞ്ഞത് ഞങ്ങള് അനുസരിക്കും, കാര്യം ഞങ്ങളുടെ അപ്പൻ ദൈവത്തെ കണ്ടവനും ആത്മീകനുമായിരുന്നു, അവനെ ഞങ്ങൾ അനുസരിക്കും. കോലഹിന്റെ മക്കൾ പറഞ്ഞു ഞങ്ങളുടെ അപ്പൻ തെറ്റിപ്പോയി, ഞങ്ങളുടെ അപ്പൻ തെറ്റിപ്പോയത് കൊണ്ട് ഞങ്ങള് ഞങ്ങളുടെ അപ്പന്റെ കൂടെ നിൽക്കത്തില്ല. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാ, കുഞ്ഞുങ്ങളെ കരഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾ പറയാണ്, നിങ്ങളുടെ അപ്പന്മാര് തെറ്റിപ്പോയാലും നിങ്ങൾ തെറ്റിപ്പോകരുത്. നിങ്ങളുടെ അപ്പന്മാര് തെറ്റിപ്പോയാലും നിങ്ങൾ തെറ്റിപ്പോകരുത്. അപ്പൻ തെറ്റിപ്പോകുന്നത് പോലും മകന് തെറ്റിപ്പോകാനുള്ള ഒരു മാർഗമല്ല. അല്ലെങ്കിൽ പറയരുത് ഞങ്ങളുടെ അപ്പനും അങ്ങനായിരുന്നു, ഞങ്ങളുടെ വല്യപ്പനും അങ്ങനായിരുന്നു എന്ന് പറയരുത്. സ്റ്റാൻഡ് വിത്ത് ഗോഡ്, നോട്ട് വിത്ത് യുവർ ഫാദർ, യുവർ മദർ, യുവർ ഗ്രാൻഡ് ഫാദർ. If they are against God, you need to be with God. അവര് ദൈവത്തിനെതിരാണെങ്കിൽ നിങ്ങൾ ദൈവത്തിന്റെ കൂടെ നടക്കണം. അതുകൊണ്ടാണ് കോലഹിന്റെ പുത്രന്മാര് സ്വന്തം അപ്പൻ ചെയ്ത തെറ്റിന് പോലും കൂട്ടുനിന്നില്ല. അതുകൊണ്ടെന്താ, he was writing all the, they were writing all the psalms. വളരെ മനോഹരമായി എത്രയോ സങ്കീർത്തനങ്ങൾ ആണ് കോലഹ പുത്രന്മാര് രചിച്ചിരിക്കുന്നത്. ഇവിടെ അതിന്റെ നമുക്ക് ഒത്തിരി വാക്യങ്ങൾ ഒത്തിരി ഉണ്ട്, 42, 44, 45 ഒത്തിരി ഭാഗങ്ങൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം, എത്ര മനോഹരമായ സങ്കീർത്തനങ്ങൾ. അതിന്റെ 42-ാം സങ്കീർത്തനത്തിൽ അവിടെ എഴുതിയിരിക്കുന്നത് 2-ാം പുസ്തകം സംഗീത പ്രമാണിക്ക് കോലഹപുത്രന്മാരുടെ ഒരു ധ്യാനം, മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു, എന്റെ ആത്മാവ് ദൈവത്തിനായി ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു, ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചേരുവാൻ ഇടയാകും. അപ്പൻ മത്സരിയായി പോയി, അപ്പൻ പാപിയായി പോയി, അപ്പൻ ദൈവത്തോട് മത്സരിച്ചവനായി പോയി. കോലഹിന്റെ പുത്രന്മാർ പറഞ്ഞു, വി ആർ സോറി ഫാദർ, വി ലവ് യു, ബട്ട് വി കനോട്ട് സ്റ്റാൻഡ് വിത്ത് യു ബിക്കോസ് യു ആർ അഗൈൻസ്റ്റ് ഗോഡ്. നിങ്ങളുടെ അപ്പന്മാർ കർത്താവിന്റെ വചനത്തിൽ നിലനിന്നെങ്കിൽ നിങ്ങളുടെ അപ്പന്റെ പാത നിങ്ങൾക്ക് പിന്തുടരാം. എന്നാൽ നിങ്ങളുടെ അപ്പന്മാര് ദൈവത്തെ വിട്ടു കളഞ്ഞാൽ അപ്പനെ ഉപേക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാകണം. ദാറ്റ്സ് വാട്ട് ജീസസ് സേസ്, അതാണ് കർത്താവ് പറയുന്നത്. ഞാൻ വിശ്വാസത്തിന് വന്നപ്പോൾ ഒരു രാത്രിയിൽ 10 മണിയായപ്പോൾ ഞാനും എൻ്റെ പപ്പായും എൻ്റെ ഫാദറുമായിട്ട് സംസാരിച്ചു. എൻ്റെ അങ്കിളപ്പുറത്ത് ഐ വാസ് ഓൺലി 12, 30, less than 30 years old.
എന്റെ അപ്പനോട് get out from my house. രാത്രി 10 മണിക്ക് എന്റെ അപ്പനെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ if you hold on your faith you have cannot live in my house. ഞാൻ പറഞ്ഞു but still I'm with Jesus. എനിക്ക് ആകെ വീട്ടിൽ നിന്ന് ഒരു കാര്യം മതി. അന്നത്തെ കാലത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മൻസ്ലി വിളിച്ചായിരുന്നു ഒരു ഫാമിലി ഉണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് സ്വത്തും നിങ്ങളെ ഒന്നും വേണ്ട, പക്ഷേ ഐ നീഡ് മൈ ബൈബിൾ. കാൻ ഐ ഗെറ്റ് മൈ ബൈബിൾ? ഐ വാസ് റെഡി ടു ലീവ് മൈ ഫാദർ മദർ എവരിബഡി ഫോർ ദ സേക്ക് ഓഫ് ജീസസ്. പോകേണ്ടി വന്നില്ല, അത് വേറെ കാര്യം. മൈ അങ്കിൾ ഇടയ്ക്ക് ഇടപെട്ടു, അത് ദൈവത്തിന്റെ ഒരു പ്രവൃത്തി. അല്ലെങ്കിൽ രാത്രി 10 മണിയായപ്പോ 12 വയസ്സോളം ഞാൻ എന്റെ വീട് വിട്ട് ഇറങ്ങാൻ തയ്യാറായതാ. ബട്ട് ഐ ടുക്ക് എ ഡിസിഷൻ that I will stand with Jesus. Hallelujah. നിങ്ങളുടെ പിതാക്കന്മാര് മത്സരികളാണെങ്കിൽ നിങ്ങൾ മത്സരികളാണ്. ഞാൻ എന്റെ വാക്കുകളെ അവസാനിപ്പിക്കുക. ഡാനിയൽ പറഞ്ഞ വാക്ക് നിങ്ങൾ മറക്കരുത്. I will not defile myself. Daniel resolved. ഞാൻ എന്നെ തന്നെ അശുദ്ധമാക്കുകയില്ല. തെറ്റോ ശരിയോ എന്നുള്ളതല്ല, എന്റെ പിതാക്കന്മാർ എനിക്ക് കാണിച്ചു തന്ന മാതൃകയുണ്ട്. വേദപുസ്തകനെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് ഞാൻ വിട്ടു കളയത്തില്ല. കണ്ണുകൾ കളയ്ക്കാം ഒരു നിമിഷം. ദൈവസന്നിധിയിൽ പറയാൻ പറ്റുമോ ഐ വിൽ നോട്ട് ഡിഫൈൻ മൈസെൽഫ്? കുഞ്ഞുങ്ങൾ മാത്രമല്ല, വലിയവരും പറയാൻ പറ്റുമോ അശുദ്ധമായ യാതൊന്നും കൊണ്ടും ഞാൻ എന്നെ തന്നെ അശുദ്ധമാക്കിയില്ല, രോഗത്തെ കൊണ്ട് ഞാൻ എന്നെ തന്നെ അശുദ്ധമാക്കിയില്ല. Can you just raise your hands and say, Lord, കർത്താവേ, ഞാൻ എന്നെ തന്നെ അശുദ്ധമാക്കിയില്ല എന്ന് ഞാൻ തീരുമാനമെടുക്കുന്നു. ലോകത്തിന്റെ യാതൊന്നുകൊണ്ടും ഞാൻ എന്നെ തന്നെ അശുദ്ധമാക്കിയില്ല. ലോകത്തിന്റെ മുമ്പിൽ കർത്താവേ, ദൈവത്തിന്റെ വചനത്തിന്റെ കാര്യങ്ങൾക്ക് അനുസരിച്ച് മാത്രം ഞാൻ ജീവിക്കും. ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങൾക്ക് കാണിച്ചു തന്ന ആ നല്ല വഴി, ആ പഴയ വഴി, that ancient ways, അതിലൂടെ തന്നെ ഞാൻ നടക്കും. ഞങ്ങളുടെ പിതാക്കന്മാരിൽ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരെ നീ മടക്കി വരുത്തണം കർത്താവേ. പക്ഷെ ഞങ്ങൾ അവരുടെ കൂടെ പോകുന്നുണ്ട്. ഹല്ലേലൂയ. ദൈവകൃപ വ്യാപരിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.